ഭർത്താവിനെ പരിഹസിച്ചു. എൻ്റെ അസംഖ്യം രഥങ്ങൾ കൊണ്ട് ഞാൻ പർവ്വത ശൃംഗങ്ങളിലും ലബനോന്റെ ഉൾപ്രദേശങ്ങളിലും എത്തിയെന്നും ഉയർന്ന ദേവദാരുക്കളും ശ്രേഷ്ഠമായ സരളവനങ്ങളും വീഴ്ത്തിയെന്നും അതിൻ്റെ വിദൂരസ്ഥമായ കോണുകളിലും നിമിടമായ വനാന്തരങ്ങളിലും പ്രവേശിച്ചുവെന്നും നീ പറഞ്ഞു. ഞാൻ കിണറുകൾ കുഴിച്ചു, വിദേശജലം പാനം ചെയ്തു, ഈജിപ്തിലെ അരുവികളെയെല്ലാം ഞാൻ ഉള്ളം കാലുകൊണ്ട് ഉണക്കിക്കളഞ്ഞുവെന്നും നീ പറഞ്ഞു. ഞാനിത് പണ്ടേ നിശ്ചയിച്ചതാണ്. നീ അത് കേട്ടിട്ടില്ലേ? പണ്ട് നിശ്ചയിച്ചവ ഇന്ന് ഞാൻ പ്രാവർത്തികമാക്കുന്നു. സുരക്ഷിത നഗരങ്ങളെ നീ നാശക്കൂമ്പാരമാക്കുമെന്നും അവയിലെ നിവാസികളുടെ ശക്തിയേറ്റുപോകുകയും അവർ പരിഭ്രാന്തരായി വയലിലെ ചെടികൾക്കും ഇളം പുല്ലുകൾക്കും വളരുന്നതിന് മുൻപേ കരിഞ്ഞു പോകുന്ന പുരപ്പുറത്തെ തൃണങ്ങൾക്കും തുല്യരാകുമെന്നും ഞാൻ പണ്ടേ നിശ്ചയിച്ചത് ഇന്ന് പ്രാവർത്തികമാക്കുന്നു. ാരും വൈദ്യന്റെ വെട്ടുമാറിനും രണ്ട് കരണ്ടി കുരുമുളക് ഇട്ടിട്ടുണ്ട്. പനിക്കും വിറയ്ക്കും ഒക്കെ അങ്ങ് രഹസ്യനാണ്. ആ ഇതങ്ങോട്ട് കുടിച്ചാട്ടെ. ഇളനേത്ത് വേറെ തന്നായിട്ടേക്കുന്നേ? അതും പനിക്കൂട്ടേ ഉള്ളൂ. അച്ഛന് മരുന്നിനകത്ത് സംശയം അല്ലയോ? ഈ ദീനം മരുന്നിലും മന്ത്രത്തിലും ഒന്നും മാറത്തില്ല. അച്ഛന്റെ ദീനം മാറണമെങ്കിൽ ആ മാങ്കുന്നത്തച്ഛന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. ആ എത്ര കാലമായിട്ട് കാണുന്നതായിരുന്നൊക്കെ. പനിയായിട്ടും മൂലക്കുരുവായിട്ടും ഒക്കെ അച്ഛനെ പിൻപേ നടന്ന് പിടികൂടുന്നത് ഇല്ല മാങ്കുന്നത്തച്ഛനാ. നിന്റെ ഇരിപ്പും നടപ്പും എൻ്റെ നേർക്കുള്ള നിന്റെ കോപാവേശവും ഞാൻ അറിയുന്നു. നീ എൻ്റെ നേരെ ക്രുദ്ധനായി. നിന്റെ ധിക്കാരം എൻ്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു. അതിനാൽ നിന്റെ മൂക്കിൽ കൊളുത്തും നിന്റെ വായിൽ കടിഞ്ഞാണുമിട്ട് വന്ന വഴിയെ നിന്നെ ഞാൻ തിരിച്ചയക്കും. ഇതാണ് നിനക്കുള്ള അടയാളം. താനെ മുളയ്ക്കുന്നവയിൽ നിന്ന് നീ ഈ വർഷം ഭക്ഷിക്കും. രണ്ടാം വർഷവും അങ്ങനെ തന്നെ. മൂന്നാം വർഷം നീ വിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ഭക്ഷിക്കുകയും ചെയ്യും. Thank you.
ക്ലാസ്സിൽ നിന്ന് മുങ്ങി അറിയത്തില്ലെന്ന് വിചാരിച്ചോ. ലിയോ ലിയോ കാണിച്ച പിന്നെ ഇന്ന് ഞാൻ ചാക്കുടി. നീ ഇവിടെ നിൽക്കും, ബാക്കിയുള്ളവർ ഇരിക്കും. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നവന് മാത്രം എന്നെ നോക്കി ഉത്തരം പറയും. കർത്താവ് ഉടൻ തന്നെ സൗഖ്യപ്പെടുത്തിയത് എവിടെ വച്ചാ? സിൽവസ്റ്റർ പറ. ജെറിക്കോ നഗരത്തിൽ വച്ച്. ആയിരുന്നു കർത്താവ് ഉയർത്തതായിട്ട് ശിഷ്യന്മാർ അറിഞ്ഞത് എവിടെ വെച്ചാ? മേരിദാസൻ പറയടാ. വേദപുസ്തകം അനുസരിച്ച് ആദ്യത്തെ പുരോഹിതനാരാ? നിന്ന് വെള്ളം വളർത്തുന്നുണ്ട്. ചോദ്യത്തിന് സമാധാനം പറയണം. നിന്നെ കർത്താവ് തലക്കടിച്ചിട്ടതാ. ഇന്നു മുതൽ നീയാ എന്റെ അൾത്താര ചെറുക്കൻ കേട്ടോ. Thank you.
ഒരുങ്ങി ഇറങ്ങി പല്ലോം വിളിച്ചു പറയുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെന്നാട്ടെ. ഒന്ന് വേഗം ആവട്ടെ. സമയം നോക്കി നിൽക്കാനാണോ ഞാനിങ്ങനെ ഒരുങ്ങി ഇറങ്ങി നിൽക്കുന്നത്? ഏ പിടി വാ. കവലയിൽ ബസ്സൊന്നും കാത്തു നിൽക്കത്തില്ല, വെളിക്കിരിക്കാൻ പോയെന്ന് പറഞ്ഞ കുത്തിയിരിക്കാൻ കൊള്ളാം. അൾത്താരച്ചെറുക്കനാക്കി അന്ന് തുടങ്ങിയതാ ഈ അടിമയുടമ ബന്ധം. മുൻപേ നടക്കാൻ മോൺസിഞ്ഞൂർ മാങ്ങുന്നത്ത് പോയില്ലേ, പിൻപേ നടക്കാൻ ഈ ഞാനും കൊച്ചച്ഛൻ. ഇങ്ങേരും മോൺസിഞ്ഞൂർ പൈലിയല്ല, മോൺസ്റ്റർ, മോൺസ്റ്റർ പൈലിയ. കൊച്ചച്ചോ നീ വന്നേ? അരമനെ കണക്ക് കൊടുക്കാൻ പോകുന്ന ഞാനല്ലയോ, തിരുമേനെ കാണുന്നത് ഞാനല്ലയോ, പിന്നെ എന്തുവാ എത്ര ദുരിശം? എന്തൊരധികാരം! ഇയാള് കർത്താവിന്റെ ചേട്ടനായിരിക്കും. കോളേജിൽ പോയി ലിംഗ്വിസ്റ്റിക്സ് പഠിപ്പിക്കാൻ പറഞ്ഞു, പഠിപ്പിച്ചു. വല്ലോരും പഠിച്ചോ എന്നറിയത്തില്ല. പിന്നെ വയസ്സായി പിരിഞ്ഞപ്പോഴ് കുടിപ്പള്ളിയിലെ വികാരിയാകാൻ പറഞ്ഞു, ആയി. ഇനിയിപ്പോ ഒടുക്കത്തെ കാലത്ത് വല്ലടത്തും പോയി കുത്തിയിരിക്കാമെന്ന് വെച്ചാ അതിന് കർത്താവ് കുറ്റം പറയുമോ എന്നൊരു ചിന്തനം. ഈ കണക്കും കാല അച്ഛനെ കൊണ്ട് തോറ്റി എന്നോട് പിരിയാ അനുവാദം ചോദിച്ചു. അതിന് കർത്താവിന്റെ അഭിപ്രായത്തോട് ഒരുമയുണ്ടാക്കാനാ ഇപ്പോ കിഴക്കും കാലച്ച് ശ്രമിക്കുന്നത് അല്ലയോ? അല്ലേ, പിരിഞ്ഞു വൃത്തസനത്തിൽ പോകാനുള്ള ഈ ഉള്ളവര് കളയാനുള്ളതാണോ പിതാവിന്റെ നേരം? അപ്പൊ പിന്നെ കൊള്ളാലോ തന്ത്രം. അച്ഛൻ പൊയ്ക്കോന്ന് ഞാൻ പറഞ്ഞ അത് അച്ഛനെ ഞാൻ പിരിയാൻ സമ്മതിച്ചു എന്നാവും. ഇനിയിപ്പൊ പോണ്ടെന്ന് പറഞ്ഞാലോ അത് നേരം കൊല്ലിത്തരവും. കൊള്ളാം കൊള്ളാം, വെറുതെ അല്ല കിഴക്കുകാല അച്ഛൻ പഴത്തെ സൂചി വെപ്പാണെന്ന് പറയുന്നു. ഞാൻ മണ്ണുപ്പറമ്പിലെ പിതാവിനിട്ട് സൂചി വെക്കൂ. അടേ അടേ അച്ഛൻ ചെല്ല്, പറഞ്ഞ മനസ്സിലുണ്ട്, പറ്റിയൊരാള് വരട്ടെ, അപ്പൊ നോക്കാം. ചെല്ല്. ആണ്ടെ, മാങ്ങുന്നത്തച്ഛനും കൊച്ചച്ഛനും. ഒരു സർഫ് വാങ്ങിയ ഒരു ബക്കറ്റ് ഫ്രീ. ഇതിൽ ആരാച്ചു സർഫ്? മാങ്ങുന്നത്തച്ഛൻ, കൊച്ചച്ഛൻ ബക്കറ്റ് ഇല്ല. കുഞ്ഞെ, ഇതിലെ മൂലക്കുരുവിന്റെ ഏനക്കിടക്കി അങ്ങ് മാറിയോ? കുറവുണ്ട്. മേത്താനിക്കാരൻ വൈദ്യന്റെ അല്ലയോ ചികിത്സ? ഒന്ന് സൂക്ഷിക്കണം. അതെ, വലിയ വൈദ്യരാ, പക്ഷെ ചിലപ്പോ കുരു മാത്രമല്ല, ആ ഉള്ളയും കൂടെ അങ്ങ് പോവും. ഓ, ഈ കൊച്ചച്ഛനെ കിട്ടിയ പിന്നെ ഈ കൊട പോലും മാങ്ങുന്നത്തച്ഛന്റെ കൈ അങ്ങ് മറന്ന കൂട്ടാണല്ലോ. അതെ അച്ചോ, ഈ മാന്യന്മാര് തമ്മിൽ സംസാരിക്കുമ്പോ കയ്യിലിരിക്കുന്ന കൊടയിലോട്ടല്ല നോക്കുന്നത്.
കണ്ണി നോക്കി സംസാരിക്കണം ദാ ഇങ്ങനെ. അതെ, ഇമ്മാതിരി കൊച്ചച്ചമ്മാരെ കിട്ടിയാലേ പിന്നെ ദാണ്ട് ഈ മാങ്കുന്നത്തച്ഛന്റെ കൂട്ടെ മുഞ്ഞിക്ക് ചുടുവോ കൈ തഴമ്പോ ഒന്നും ഉണ്ടാവത്തില്ല. അച്ഛനെ കുറ്റം പറയണ്ടേ, നിന്നു കൊടുത്തിട്ട് ഈ അടിമപ്പണിക്ക്. കർത്താവിന്റെ മുമ്പിൽ എല്ലാവരും സമ്മാര. മുട്ട അതുപോലെ എപ്പോഴും പറയുന്നത് ഈ മുട്ടയ്ക്ക് ചാറ് വയ്ക്കുമ്പോ ഇച്ചിരി മല്ലിപ്പൊടി കൂടി തൂണം, അല്ലെങ്കിൽ ഇതുകൂട്ടിരിക്കും ഒരുമാതിരി നായരി വിട്ട് വയ്ക്കുന്ന കറക്കൂട്ട് മാതിരി. താൻ എന്തുവാണോ ഈ എല്ലാത്തിനും ഓ ഓ എന്ന് പറയുന്നേ? ഓ എന്ന് പറഞ്ഞ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെക്കണോ? ഇന്ന് അങ്കി സൂപ്പിന് വെണ്ണയും കുരുമുളകും ഭാഗം തെറ്റി. കൊച്ചച്ഛൻ എന്തിയേ, അയാളാണല്ലോ സാധാരണ സൂപ്പ് ഉണ്ടാക്കി വെക്കുന്നേ. ആംബ്രോസ് എന്തിയേ, ചോദിച്ചതിന് സമാനമില്ലേ ഇയാൾക്ക്? ഇന്ന് ഉപവാസ പ്രാർത്ഥനയാന്ന് പറഞ്ഞായിരുന്നു. ആണ്ട ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കുക. ശ്വാസം വലിക്ക്, വിട്ടോണ്ട് ആട്ടി വലിക്ക്, വിട് വിട്. എടാ ജോണിക്കുട്ടിയെ, ഈ വലിക്കാനും വിടാനും ഒക്കെ ആയിട്ട് ഞാനൊരുത്തരല്ല ഉള്ളത്. ഒന്ന് രണ്ട് പരിശോധന വേണ്ടി വരും, മൂത്രവും രക്തവും പിന്നെ മലവും പരിശോധിക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ ഇന്ന് കുരുവാപ്പാറ കൂപ്പിലേലവാ, അത് പോണം. പിന്നെ പോവാതിരിക്കാൻ പറ്റൂ. അല്ല അതിനുമ്പ് പിന്നെ അരമനെ പോയി മെത്രനെ കണ്ടായോ? പള്ളി പോയി കിഴക്കങ്കല അച്ഛനെ കണ്ടായോ? കണ്ടായോ? അപ്പൊ പിന്നെ ഇതോ ഞാനാന്ന് എല്ലാത്തിനും കൂടെ കൂട്ടി ഞാൻ ഒരുത്തരെല്ലാം ഉള്ളു. പരിശോധനയ്ക്കാണെങ്കിൽ എന്റെ ജോലിയും എന്റെ മൂത്രവും എന്റെ മലവും തന്നെ വേണ്ടായോ? വേണം. അപ്പൊ പിന്നെ പരിശോധന ഇന്ന് നടക്കത്തില്ല. അയ്യോ ക്ലമന്റ പാപ്പ, ഓടാനും നടക്കാനും ഒക്കെ അപ്പാപ്പനല്ലാതെ വേറൊരാള് ഞങ്ങൾക്കില്ല, അത് ഓർത്തോണം. അതാടാ എനിക്കും ഉള്ളൊരു നൊമ്പലം, എല്ലാത്തിനും കൂടെ ഞാൻ ഒരുത്തരെല്ലാം ഉള്ള്. ഇയോടി ഞാനെങ്ങാനും വന്ന് ചത്തുപോയാ പിന്നെ ഇന്നത്തൊക്കെ ആരാന്ന? അതാ പറഞ്ഞത്, മരുന്നും പരിശോധനയും ഒന്നും മുടക്കല്ലെന്ന്. ഇത് നീ വയ്യ. ഇത് എങ്ങനെയെങ്കിലും ക്ലമന്റോ നാട്ടുകാരും നോക്കി നോക്കി ധംകാര്യം മറക്കണ്ട, പോകുന്ന വഴിക്ക് ആ ലാബറട്ടറി കയറി ഒന്ന് പരിശോധിച്ചു പോവാ. ചോദിച്ചത് നേരായില്ല എന്നാന്ന് ക്ഷമിക്കണം, എന്നാലും ചോദിക്കാതിരിക്കാൻ ഒക്കത്തില്ല, കാരണം ഇതിലൊക്കെ ഞാൻ ഒരുത്തരെല്ലാം ഉള്ളു. അതാ ക്ലമന്റ് പറയുന്നത് തെറ്റായി പോയി ഞാൻ പറയത്തില്ല. പക്ഷേ
ഇയാൾ ഈ പറയുന്ന ആള് ആ പൂയമ്പള്ളിയിലെ പള്ളിക്കൂടത്തിന്റെ കടക്കാരന്മാരിലിപ്പുണ്ട്. അത് നോക്കി വരവേക്കണം. പോച്ചമ്പള്ളിയിലെ കൊച്ചച്ചനൊരു ഇടവക, അതും കുടിപ്പള്ളി ഒരിടവക നയിക്കാനുള്ള പ്രാപ്തി ഉണ്ടെന്നാണോ ഇയാള് പറയുന്നത്? അതൊക്കെ തിരുവേനി തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. പിന്നെ ആംബ്രോസ് അച്ഛന്റെ കാര്യം പോട്ടെ. ഇത് സംസാരിക്കാൻ മുട്ടുള്ള മോശെ കർത്താവ് സാക്ഷ്യം കാട്ടാൻ തിരഞ്ഞെടുത്തില്ലേ? ഇല്ലേ, സംസാരശേഷിയും കാഴ്ചയും കേൾവിയും തന്നെ തമ്പിരാന് ഉരുടനെന്നോ പൊട്ടനെന്നോ മുടന്നോ ഉണ്ടോ? അയ്യോ, കുഴിമറ്റത്തുകാര് പേര് കെട്ട ജെറമിയാസ് തിരുമേനിയുടെ കുടുംബക്കാരാ. പുസ്തകം വായനയും മുടക്കം വരുത്താത്ത അൽമായന്മാരുമാണെന്ന് അറിയാം. പക്ഷെ ഇനിയിപ്പോ അവര് ഈ മണ്ണൂപ്പറമ്പിലെ തിരുമേനിയുടെ ഉപദേശകരാണെന്ന് കൂടി പറയിപ്പിക്കണോ ക്ലമന്റ്? അയ്യോ വേണ്ടേ, ജെറമിയാസ് പിതാവ് ഇരുന്നപ്പോ എന്റെ അപ്പൻ തോബിയാസ് അരമനയിലോട്ട് ഹാരം വിളിച്ചിട്ടില്ല. ഒരു വാക്കിന് പോലും ഒരു കടം തിരുമേനിക്കുണ്ടാവില്ലേ എന്നായിരുന്നു അപ്പന്റെ ഒരു ശബ്ദം. ഇനിയിപ്പോ മണ്ണൂപ്പറമ്പിൽ പിതാവിന് ഞാൻ വരുന്നുകൊണ്ട് ഒരു ദൂഷ്യം വരുന്നു എന്നാണെങ്കില് കടലാസൊന്നും കണ്ടില്ല അച്ഛനിതുവരെ. കണക്ക് കണ്ടു പിതാവേ, പക്ഷെ അതിന്റെ ബില്ലൊന്ന് ഇവിടെ. ബില്ലില്ലേ, വാങ്ങുന്നതിന്റെ ഒപ്പില്ല അതില്. അത് മതി അച്ഛൻ ചെല്ല്. അർശസ് എന്ന് വെച്ചാ അതൊരു രോഗമല്ല, വിധിയ. ആ കീഴേന്ന് ചോര പോക്കുണ്ട്. പൊളപ്പും വേദന ഇപ്പോഴും ഉണ്ട്. ഗുദം തള്ളി വന്നിട്ടുണ്ട്. അപ്പോഴേ ഇവനാ പ്രതിവിധി. ഒറ്റമൂലിയ പഞ്ചപാഷാണ തൈലം അഞ്ചുവിധ വിഷം ചേർത്ത് നീറ്റിയ മരുന്ന് ചവരിച്ചു കഴിഞ്ഞാൽ ഇത് അവിടെയായിട്ടങ്ങ് പുരട്ടണം. ഓം ജുംസ്വാം നമ ശിവായ. എഴിച്ചടെ, വാങ്ങിച്ചടെ. നാറ്റമുണ്ട്, വിഷത്തിന്റെ നാറ്റമാ. ഇത് വേണോ വൈദ്യരെ? അച്ഛനീ മരുന്ന് ആസനത്തിലല്ലയോ പുരട്ടുന്നേ, അതിനിപ്പോ പനിനീരിന്റെ ആവശ്യമുണ്ടോ? പിന്നല്ല, നീര് വലിഞ്ഞ സൂത്ര ചികിത്സ തുടങ്ങാം. മൂലക്കുരുവിനെ നമ്മൾ ക്ഷാരസൂത്രം കൊണ്ട് ബന്ധിക്കും. ബന്ധനത്തിലായ ഏതു മുടയനും ശക്തി ക്ഷയിക്കും. ക്ഷയിച്ച് ക്ഷയിച്ചൊരു പഴുത്തിലെ പോലെ കൊഴിഞ്ഞു പോകും. മനുഷ്യന്റെ കാര്യവും അങ്ങനെ. പ്രാരാബ്ധ രോഗം ബാധിച്ചടിമയാക്കിയ പിന്നെ ക്ഷയിച്ച് ക്ഷയിച്ച് മരിച്ചു പോകും. എന്റെ രോഗം മൂലക്കുരുവല്ല, മാങ്ങുന്നതച്ഛൻ തന്നെ. ഈ ബന്ധനത്തിൽപ്പെട്ട് ഞെങ്ങി ഞെരുങ്ങി ഒടുക്കം ഞാനും പഴുത്തിലെ പോലെ കൊഴിഞ്ഞു പോകും. എന്നെ അടിമപ്പെടുത്താനുള്ള മാങ്ങുന്നത്തച്ഛൻ്റെ തന്ത്രം കുരുക്കായി മുറുകിയ ആ ദിവസം തന്നെയാണ് ആദ്യമായി നശ്വദീനം എന്നെ കീഴ്പ്പെടുത്തിയത്. അമ്മച്ചിയുടെ പിശുക്ക് നാട്ടിപ്പാട്ടായിരുന്നു. പക്ഷെ മാങ്ങുന്നത്തച്ഛൻ വീട്ടിൽ വരുന്നു എന്ന് കേട്ടപ്പോൾ അമ്മച്ചി തലമറന്നു. എട്ടുകൂട്ടം കറിയും കിളന്ത് ചീരയും കോഴിയിറച്ചിയും ഇട്ട് വെക്കുന്ന സൂപ്പും പന്നിയിറച്ചിയുടെ വിന്താലും ഓർത്ത അന്നത്തെ വിരുന്ന് ദാരിദ്ര്യമുള്ള നമ്മൾ സ്വയം പരിഹസിച്ചതുപോലായിരുന്നു. വലിയ വിരുന്നാളിലൊരു ശിലായേ. മാങ്കുന്നത്തച്ഛൻ വരുന്നു എന്ന് പറയുമ്പോ വലിയ വിരുന്ന് വേണ്ടായിരുന്നു. അല്ലേലും പോച്ചമ്പള്ളിക്കാർക്ക് ആഹാരം വെച്ച് വിളമ്പാൻ ഒരു കാരണം വേണ്ടായിരുന്നു. അതൊക്കെയും പോയില്ലേ അച്ഛോ? കർത്താവ് തന്നത് കർത്താവ് തന്നെ അങ്ങെടുത്ത്. ഇനിയും തരും ചേച്ചില്ലായേ. തമ്പുരാന്റെ കളി ആരുകണ്ട്? വിളമ്പിക്കാം. വെണ്ണയും കുരുമുളകും നല്ല പാകത്തിൽ ഒത്തിരുന്നൊരു സൂപ്പ് എന്ന് വെച്ചാ ചാവ് വിരുന്നിനാന്നേലും അതൊരു സന്തോഷമാന്നേ. നില്ല നില്ല ജസീലായേ, നീ എന്നെ ഒരു ആർത്തിക്കാരനാക്കല്ലേ. മല്ലി പച്ച കരച്ചയ്ക്ക് വല്യോ ആന്നു ആന്നു രസ്യനായി. പണം ഇന്ന് വരുന്ന ആളെ പോകും. കുടുംബത്തിന്റെ പേരെങ്ങനെ ആന്നോ?
അല്ലച്ചു, എന്നെന്നും നിലനിൽക്കുന്ന അതൊന്നേ ഉള്ളു. പോച്ചമ്പള്ളി വീട്ടിൽ നിന്ന് ഈ രൂപതയിലേക്ക് എത്ര അച്ഛന്മാരുണ്ടായിരുന്നു അറിയാമോ? ജസീലായിക്ക് ആ ഞാൻ കെട്ടിക്കേറുന്നതിന് മുമ്പേ ഇവിടെ നിന്നായിരുന്നു കുടിപ്പള്ളിയിൽ അച്ഛനെന്ന് കേട്ടിട്ടുണ്ട്. ആന്നു ആന്നു. അപ്പോ ഇനിയും വേണം ഈ കുടുംബത്തിൽ നിന്ന് ഒരു പുരോഹിതൻ. വേണ്ടായോ? വേണച്ചു. അതായി പറഞ്ഞേ, വേനലവധി തീരുമ്പോഴും ചെറുക്കനെയും കൂട്ടി സെമിനാരിയിലേക്ക് വന്നു വാ. സമ്മതം എഴുതാ, ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്റെ സെമിനാരിയിൽ കാണാൻ വീടിന്റെ കട കൊടുക്കാൻ അയാൾ തയ്യാറാ. കച്ചവടം തുടങ്ങിയത് രണ്ടാളും ഒന്നിച്ചാന്നുള്ളത് നേരാ. രണ്ടാളും തമ്മിൽ പിരിഞ്ഞ പിന്നെ നമ്മൾ ക്ഷീണിച്ചു എന്നുള്ളത് നേരാ. അധികം പോയ പിന്നെ പേര് ചീത്തയാക്കാനായിട്ട് അതിപ്പോ. അയ്യോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മനസ്സിന് നിലക്കാത്താണെങ്കിൽ ചെയ്യരുത്. അല്ലേലും അത് വേണ്ട, ജസീല വേണ്ട. പിന്നീടും സെമിനാരിയിലെ റിഫാക്ടറിയിൽ മൈതാനം പോലുള്ള തീൻമേശയിൽ നിറയെ വിഭവങ്ങൾ നിരത്തിവെച്ച് തീനുണ്ടത് മോൺസ്റ്റർ മാങ്കുന്നത് വേദന കൊണ്ട് പൊളഞ്ഞ് ക്ലോസറ്റിൽ ചോര ചിന്തിയത് ഞാനും അയാൾ ചിരിക്കാനും തിന്നാനുമുള്ള സുന്ദരമായ ഫാദർ ആംബ്രോസ് വാസ് പോച്ചമ്പിള്ളി. ആരറിഞ്ഞു നാളെ ബുക്കർ പ്രൈസ് നമ്മുടെ രൂപതയിൽ വരത്തില്ലെന്ന്. ഫാദർ, ഇനി മുതൽ നിങ്ങളുടെ ദീനം ഭേദപ്പെടും. ഇന്ന് തിരുമേനെ കാണാൻ കുഴിമറ്റത്തെ ക്ലെമന്റ് വന്നായിരുന്നു. കിഴക്കുംകാലച്ചൻ വികാരിസ്ഥാനം ഒഴിഞ്ഞ കുടിപ്പള്ളിയിലോട്ട് നിന്നെ വികാരിയായിട്ട് വേണോന്ന് അങ്ങേ ഒരു തിരുമേനയോട് പറഞ്ഞു. എന്നെ? ചുമ്മാ പറയോ? നീ നിന്നെ തന്നെയാ, അല്ലാതെ വേറെ ആരെ? തിരുമേനോട് അയാൾ പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതാ. ബ്രിട്ടാസുപള്ളിയിൽ സെമിത്തറിയുടെ സർവേ ഉണ്ട്, നേരമായി. അയാള് ആ കുഴിമറ്റത്തെ ക്ലമന്റ് എന്നെ തന്നെ തേടി വന്ന എന്തിനാ? അതെനിക്കറിയാൻ വയ്യ, പക്ഷെ അയാള് പറഞ്ഞ നടക്കണ്ടൂടി. നീ പാ, പിതാവിന്റെ അനിയത്തിയുടെ കുടുംബം കടക്കാലെ കിടന്ന് പിടച്ചപ്പള്, അവരെ കരക്കെടുപ്പിച്ചത് ഇതേ കുഴിമറ്റത്ത് ക്ലമന്റ. അല്ലേലും ഈ രൂപത്തിൽ വേറെ ആരുണ്ട്? പള്ളിപ്പണിക്കും പുതുക്കിപ്പണിക്കും ലക്ഷങ്ങൾ ചോദിക്കാതെ കൊണ്ടു കൊടുക്കുന്ന ഒരാള്. പക്ഷേ ഐ നോ മൈ ഫേറ്റ്. മാങ്ങുന്നച്ചൻ എന്നെ വിടത്തില്ല. ഹി വാണ്ട്സ് മീ ടു ബി എ സ്റ്റൂജ്. കർത്താവ് കാണുന്നുണ്ട് ഡൂഡി നിന്റെ കണ്ണീര്. പള്ളിക്കുളത്തിൽ നിന്നേ കാണാൻ തുടങ്ങിയതാ ഞാനിത്. ഇത് സൂപ്പോ കാടിവെള്ളോ? നിന്നോടാ ചോദിച്ചേ. എന്നും വെക്കുന്ന പോലെ ആച്ചോ ഇന്നും വെച്ചേ. സൂപ്പ് പോലെ ആണ്ട് ഇവിടെ വെച്ചായിരുന്നു. കൊച്ചല്ലേ അത് എല്ലാ ദിവസവും വെണ്ണയും കുരുമുളകും ഒക്കെ ചേർക്കുന്നത്. ഇതില് വെണ്ണയില്ല, കുരുമുളകും ഇല്ല. എന്തിയേ നിന്റെ കൊച്ചച്ചൻ? അവിടെ നിൽക്കും.
കൊച്ചച്ഛൻ പൂയമ്പള്ളി നിൽക്കുന്ന എന്നെ സഹായിക്കാനാ, അറിയോ? പിന്നെന്താ ഇയാളിപ്പോ വല്യച്ഛനായി? ആണ്ടെ ആണ്ടെ കണ്ടില്ലയോ, മൂങ്ങാ മുത്തി കൂട്ടുള്ള നിപ്പ് എന്തില്ല? ഇത് കാണുമ്പോഴാ എനിക്ക് എന്റെ തസുവാങ്കം മറിയുന്നത്. ഞാൻ പറയുന്ന കേൾക്കാമോ കൊച്ചച്ഛന്? എന്നാ കേട്ടോ, അരമനയിൽ നടക്കുന്ന നീക്കം ഞാൻ അറിഞ്ഞ് രൂപതയിലുള്ളവന്മാര് പലതും ചെയ്യും, അവന്മാര് പാപം വിതച്ച് ശിക്ഷ കൊയ്യും. അതിനിടയ്ക്ക് പുരോഹിതന്മാർക്ക് കാര്യമില്ല. അറിഞ്ഞത് മനസ്സിൽ വെച്ച് വല്ല വ്യാമോഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളിയേക്കണം. ആ മരുഭൂമിയിലെ പരീക്ഷണം പോയിരുന്ന മൂന്നാല് ഇവിടെ മനസ്സിലെത്തി വായിക്കും. എന്നിട്ട് കർത്താവിനോട് എരന്ന് പ്രാർത്ഥിക്കും, നല്ലത് തോന്നിക്കണേന്ന്. ഓ അച്ചോ, വിളമ്പി വെച്ചേക്കുന്നത് ആറി തണുത്ത് പോകും, കഴിച്ചിട്ട് പോകും. എന്തുവാ ഇയാള്? കഴിക്കാനാ അച്ഛാ. എല്ലാവർക്കും ഉപവാസം. എനിക്ക് പറയാനുള്ളത് പിതാവിനോടല്ല. പിന്നെ ദൈവവിളി കേട്ട് എന്റെ ഒപ്പം സെമിനാരി ചേർന്ന മണ്ണൂപ്പറമ്പത്തെ ആ പഴയ ഹിതാശ്രസാരി ആയോടാ. മണ്ണൂപ്പറമ്പിലെ ഉള്ളവനെ പിതാവാക്കിയ ദൈവത്തെ മറക്കാതെ നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാച്ചോ? അതിനിപ്പോ എന്തുവാ? ആ കുഴിമറ്റത്തെ ക്ലമന്റ് അയാള് വിചാരിക്കും പോലല്ല. പണത്തിന്റെ പൊളപ്പിൽ അയാള് എനിക്ക് പറഞ്ഞു വന്ന വിഷമമാവും. മാങ്കുന്നത്തിന്റെ മനസ്സിലെന്താന്ന് മനസ്സിലായി. ഹിദാസ് എന്ന പഴയ ചങ്ങാതിയോടുള്ള ചോദ്യത്തിനുള്ള മറുപടി പിതാവായ മണ്ണൂപ്പറമ്പൻ തന്നെ പറയാം. താൻ കരുതും പോലെ ആത്മവിചാരത്തിന് കുറവൊന്നുമില്ല ഇപ്പോഴും. പിതാവ് തലവെച്ച് വന്നത് എങ്ങനെയാ? മണ്ണൂപ്പറമ്പിൽ പിതാവിന്റെ മനസ്സിൽ കുറ്റം വിധിക്കുന്നതിന് മുമ്പ് ഒക്കെ കണ്ണൂറന്ന് കാണണം. ഒന്നും കാണാതെ പോകരുത്. ഹിദാസ് എന്ന വൈദികനെ ഇന്നീ കാണുന്ന നിലയിലാക്കിയത് കുഴിമറ്റത്ത് ജർമ്മീസ് തിന്മേനയാ. അദ്ദേഹം ജീവിച്ചതും കാലം ചെയ്തതൊക്കെ എന്റെ ഈ കണ്ണിന്റെ മുന്നിലാ. അന്നുണ്ടായിരുന്നു ഈ അൽമായന്മാരും ഈ കുഴിമറ്റത്തെ കുടുംബക്കാരും ഒക്കെ. ഇതിനേക്കായി ഉണ്ടായിരുന്നു പണവും പൊളപ്പും ഒക്കെ. അതിന് ഞാൻ പുരോഹിതൻ സ്വർഗസ്ഥനായ പിതാവിന് സഭയ്ക്കിടയിലെ ഇടനിലക്കാരന സംശയമുണ്ടാകരുത് മനസ്സിൽ. ഞാൻ കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ലെന്നേ. അച്ഛന് പോവാം. ഇനിയും സന്ദേഹം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ ഞാൻ ആളല്ല, അത് കർത്താവിന് മാത്രമേ കഴിയൂ. സിൽവിച്ചറിയത്തില്ലയോ, ഇപ്പൊ എനിക്ക് സൂപ്പിനൊരുക്കണ്ട, കുർബാനയ്ക്ക് കൂടെ നിൽക്കണ്ട, പഴയപ്പെടുത്തേക്ക് ബാഗും കൂടെയും പിടിച്ച് പിൻപാട് നടക്കണ്ട. എന്തിനാ മാങ്കുന്നച്ഛൻ ഇപ്പൊ എന്നോട് മിണ്ടത്ത് പോലുമില്ല. ഇപ്പോഴാ മനസ്സിലാവുന്ന, ഇത്രയും കാലം എന്നോട് സംസാരിച്ചിരുന്ന മോൻസിഞ്ഞോറ് മാത്രമായിരുന്നു.
I can't even bear the road silence. Sir, നീ ഇനി പഴയ പണിയൊന്നും ചെയ്യണ്ട. ഒന്ന് ഈ ക്ലെമന്റ് ഗെയിം വിൻ ചെയ്തെന്ന് പറയാം, അല്ലെ മോൺസ്റ്റർ പൈലി തോറ്റെന്ന് പറയാം. ഏതാ നിനക്കിഷ്ടം? എന്താ വയലും കുടിപ്പള്ളിക്ക് നിന്നെ വികാരിയായിട്ട് അയക്കാൻ പിതാവ് തീരുമാനിച്ചു. നീ വന്ന് കാണാൻ തിരുമേനി പറഞ്ഞു. എന്താണ് ഇവിടെ എന്ത് പറ്റി? ആ ക്ലെമന്റ് അയാളെന്തിനാ ഇപ്പോഴും പിതാവിനെ കണ്ട് എനിക്ക് വേണ്ടി ഇങ്ങനൊക്കെ? നിനക്ക് വേണ്ടിയൊന്നും ആയിരിക്കത്തില്ല, അയാൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. ആഫ്റ്റർ ഓൾ അയാൾ വെള്ളം ചേർക്കാത്ത കച്ചവടക്കാരന. സെൽവിച്ച, അയാൾക്ക് എന്നെ കൊണ്ട് എന്തുവാ? കർത്താവിന് നിന്നെ കൊണ്ട് എന്തുവാന്ന് ആലോചിക്ക. അല്ലാതെ ഇസ്രായേലിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെല്ലാം എനിക്കുള്ളത്. ഈജിപ്തിലെ കടിഞ്ഞൂലുകളെല്ലാം സംഹരിച്ചപ്പോൾ ഞാൻ അവരെ എനിക്കായി മാറ്റിവെച്ചു. ഇസ്രായേലിലെ ആദ്യജാതർക്ക് പകരം ലേവ്യരെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. സമാഗമ കൂടാരത്തിൽ ഇസ്രായേൽ ജനത്തിന് വേണ്ടി സേവനം ചെയ്യുവാനും അവർക്ക് വേണ്ടി പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ജനം വിശുദ്ധ സ്ഥലത്തെ സമീപിച്ചാൽ. നാളേക്ക് പിതാവിനെ കാണാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. അനുവാദം ചോദിക്കാനായിട്ട് കർത്താവ് മോശയോടും അഹ്റോനോടും അരുളി ചെയ്തു, ഇസ്രായേലിൽ എന്റെ വിശുദ്ധി വെളിപ്പെടുത്തക്ക വിധം ദൃഢമായി നിങ്ങളിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കില്ല. ഇതാണ് മരീബായിലെ ജലം. Oh yeah.
കരുണയായി കരുതലായി നാഥനെ കാത്തിടൂ മരീബായിലെ ജലം നിത്യജീവരാഗമേ സത്യസ്നേഹദീപമേ പാടി വീട് കാണാൻ മാത്രമല്ല ഞാനത് നിർത്താൻ പറഞ്ഞത്. പിന്നെ മുമ്പൊരിക്കലും ക്ലമന്റ് പാപ്പൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അമ്മച്ചി മരിച്ച് ഈ വീട് കടക്കാർക്ക് തീരെഴുതി പിരിയുമ്പോൾ അന്ന് മോഹവിലക്ക് ഈ വീട് വാങ്ങിച്ച് കുറച്ച് കാശ് എൻ്റെ പേരിൽ ബാങ്കിൽ വിട്ടു. ഇന്നിപ്പോഴും പിതാവിനെ കണ്ട് എന്നെ വികാരിയാക്കാൻ നിർബന്ധിച്ച് നിർബന്ധിച്ചു ചിലപ്പോൾ ഇനിയിപ്പം ഞാനൊരാളല്ല നിർബന്ധിച്ചെന്ന് വെച്ചാൽ ഇനി ഇതൊട്ടും ചെയ്യത്തുമില്ല. അപ്പൊ പിന്നെ എന്തോന്നിനാ അപ്പാപ്പനെന്നെ നിരക്കാത്ത സഹായം പേടിപ്പിക്കുന്നതാ? അതാ നിരക്കാത്ത നിരക്കാത്തതിന് ഭർത്താവ് കൂട്ടു നിൽക്കത്തില്ല. ഇത് പറഞ്ഞിട്ട് പോവാ പാപ്പ. അച്ചു ഞാനൊരു കച്ചവടക്കാരന ഒരു കള്ളക്കണ്ണില്ലാതെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ കൈ കൊടുക്കത്തില്ല. കുട്ടിക്കോ പറയാ പറയാനും ഉണ്ടിച്ചത് അതെ ഏ മണി 11 കഴിഞ്ഞു. അവൾ സ്നേഹവിരുന്നിന് കൂട്ടക്കാരെ അച്ഛനെ കാത്ത് പോവാ. ഓരോന്നിനും ഓരോ സമയമില്ലയോ പറയാ പറ്റോ ദുരിശവരുന്ന് പോവാ. സ്നേഹമിരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ മംഗലാപുരത്ത് പോയിച്ചു വരാം. ഇങ്ങനെ തഞ്ചം കൊണ്ട് മരീബായിലെ ജലം മരുവിൽ വാടുമീ മനം താരിതൾ പോലെയോ നാഥനെ കാത്തിടൂ നമ്മള് കുടിപ്പള്ളിക്കാർക്ക് തന്തോഴവും സങ്കടവും എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു ദിവസമാണ്. തന്തോഴം എന്തുവാന്ന് ചോദിച്ചാൽ നമുക്ക് പുതിയതായിട്ട് ഇന്നൊരു അച്ഛനെ കിട്ടുവാൻ, അത് നമ്മുടെ കൂട്ടത്തിൽ ഒരച്ഛൻ. സങ്കടം എന്തുവാന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു അച്ഛൻ പിരിഞ്ഞു പോവുകയാണ്, അത് നമ്മുടെ സ്വന്തം അച്ഛൻ. ഇങ്ങനെ ഈ സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ഒരേ സന്ദർഭത്തിൽ വരുമ്പോൾ ഈ മൈക്ക് എനിക്കിട്ട് കൈമാറുക എന്നുള്ളത് നമ്മുടെ കിഴക്കുകാല എന്തായാലും ഈ സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ച് അനുഭവിക്കാൻ ഞാൻ ഉത്തരം എല്ലാം.
ഈ ക്ലെമന്റിന്റെ വായിൽ ഞാൻ ഒരുത്തനെ ഉള്ളെന്ന് പറയുന്ന കേട്ടുള്ളത് ഈ കുപ്പള്ളിക്കാർക്ക് ഒരു എന്നാൽ ഇന്നത്തെ കാര്യം അങ്ങനല്ല. നമ്മുടെ അച്ഛനെ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കർത്താവിന്റെ നാമത്തിൽ ഞാൻ ക്ഷണിച്ചു കൊടുക്കുന്നു. മുമ്പോട്ട് നീങ്ങിയില്ല പിന്നെ എന്റെ കർത്താവും എന്റെ ദൈവവുമേ നിന്നെ ഞാൻ കുമ്പിടുന്നു. എന്റെ രക്ഷിതാവായ നീ അയോഗ്യനായ എന്റെ ആത്മാവിൽ എഴുന്നള്ളി വരുവാൻ ഇഷ്ടപ്പെട്ടതിനാൽ ഞാൻ നിന്നെ ആരാധിക്കുന്നു. എന്റെ സൃഷ്ടാവേ നിനക്ക് നിത്യമഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് എന്തുവാടാ ആരാ ഇവിടെ? അവനാ അച്ചോ. അത് സ്റ്റാൻലിയ. ഇതോട്ട് അങ്ങോട്ട് ഓടി. ഞാനും കണ്ടു. അതെ അച്ചോ, അത് സ്റ്റാൻലിയ, ഞാനും കണ്ടു. അതെ, അവനല്ലാതെ പിന്നെ ആരാ ഇവിടെ കഴിവേറ്റത്തരം കാണിക്കുന്നത്? എന്തോ പറഞ്ഞാലും സാലിയ, ഇയാളും കണ്ടല്ലയോ. എന്നെ വെച്ചവൻ എങ്ങോട്ട് പോയി? അത് പറഞ്ഞേനെ, ജെയിംസ് എന്തോ ഇനെ ഇത്ര ഉദ്ദാളിക്കുന്നെ? ഇപ്പോ കുടിപ്പള്ളിക്കാർക്കൊക്കെ മനസ്സിലായി കാണും ഈ ക്ലമന്റ് പാപ്പന്റെ പ്രസംഗത്തെക്കാൾ വലിയ അമിട്ട് ഈ ലോകത്തുണ്ടെന്ന്. ഇല്ലയോ, വീണ്ടും നമ്മുടെ ഇടയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അകന്നുപോയ ആട്ടിൻകുട്ടിയെ ആട്ടിൻപറ്റത്തിലേക്ക് എന്ന പോലെ തമ്പുരാൻ എന്നെ തേടി എത്തിച്ചിരിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ മണ്ണിലേക്ക്, എൻ്റെ സുജനം ഒത്തുകൂടി പ്രാർത്ഥിക്കുന്ന ഈ ദേവാലയത്തിലേക്ക്, അവരുടെ തലമുറ ഉറങ്ങുന്ന ഇവിടുത്തെ കല്ലറയ്ക്കരികിലേക്ക്, ഇസ്രായേൽ ജനത്തെ ദൈവം രക്ഷിച്ചെത്തിച്ച് സീനായ് മലനിരകൾ പോലെ എനിക്കിവിടെ പരിചിതമാണ്. വിഷമം വരുമ്പോൾ മനുഷ്യനോടല്ല കർത്താവിനോടാണ് പറയേണ്ടത്, കേട്ടോ? ദാ ഇത് കൈവച്ചു. ഇംഗ്ലണ്ട് റാലിയാ പിന്നെ ഇപ്പോഴത്തെ വല്ല ഒക്കൂ ഇക്കണക്കിന്. അത് നേര ആണ്ടടാ ഡൂഡി.
അച്ഛന്റെ പഴയ പള്ളിക്കൂടൻ സംഗാതിമാരെ. മേരിദാസൻ, ജോമോനും ജെർമിയാസും ഒരു മാറ്റവും ഇല്ല. അല്ലേ, ഞങ്ങള് മാറണോന്ന് അച്ഛനത്ര നിർബന്ധം എന്തുവാ? അതാ പറഞ്ഞേ, മാറണോന്ന് ആർക്കെങ്കിലും വല്ല നിർബന്ധമുണ്ടോ? അതങ്ങ് മാറിപ്പോകുമല്ലോ. അല്ല, കൊറേ കാലം കഴിഞ്ഞ് വന്നതല്ലേ, ഇങ്ങോട്ട് വന്നാട്ടെ. ഞാനൊരു സമ്മാനം തരുന്നുണ്ട് ഇപ്പോഴും. പണ്ട് ഇടവക ഒഴിഞ്ഞപ്പോഴും മാങ്കുന്നത്താൻ ഇട്ടേച്ച് പോയ സൈക്കിളായത്. പിന്നെ കൊറേ മൂക്ക് വരെയും പിടിവാശിയൊക്കെ കാണും വണ്ടിക്ക്. മാങ്കുന്നത്താന്റെ അല്ലയോ വണ്ടി. എങ്ങനുണ്ട് ഹാൻഡില്? ഇച്ചിരി കടുപ്പോ? ആ വാള് പോയിക്കാ. എങ്ങ പോവാ? ആണ്ട്, ഒരു റൗണ്ട്. എന്നാ വാ, ഞങ്ങളും വരുന്നു. ആണ്ട്, ഞങ്ങളും വരുന്നു. അച്ഛോ, കോഴിച്ചും വരാം. ആ വിട്ടോ വിട്ടോ, അവിടെ ഇല്ല അവിടെ ഇല്ല, ഞങ്ങൾ വരുന്നു. എനിക്ക് മനസ്സിലായി, നീ പട്ടം കെട്ടിയച്ചും പഴയ റൂട്ടൊന്നും മറന്നിട്ടില്ലല്ലയോ. ഏത് റൂട്ട്? എനിക്കിപ്പോ ഇവിടുത്തെ റൂട്ടൊക്കെ മറന്നുപോയി. ഒക്കെ മാറിപ്പോയി. പാപ്പാ, നമ്മള് അൽമാർക്ക് റൂട്ട് തെറ്റിയ തിരുത്താനായിട്ട് ഒരു പട്ടക്കാരേ ഉള്ളൂ. പാപ്പാ, അവരൊക്കെ ഇവിടുന്ന് പോയിടൂടി, ഇവിടെ ഇപ്പൊ ആരുമില്ല. നിന്റെ കഥ എഴുത്തൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോഴെഴുതോ നീ. നന്നായി. മാസ്റ്റർ പെരേരെ കാണാതെ പോകേണ്ടി വരുമെന്നാ വിചാരിച്ചത്. മാസ്റ്ററുടെ ഗുഡ് മോർണിംഗ് കേൾക്കാൻ ഇനിയും അവസരമില്ലല്ലോ. ആ അച്ഛോ, ഇതാ നമ്മുടെ മ്യൂസിക് ടീം. ഹലോ. ആ, ഇത് ആൻസി, ഇത് വയലറ്റ്, പിന്നെ ആ ഇതാണ് മേരി കുഞ്ഞ്. കുടിപ്പള്ളിയിലെ വാനമ്പാടിയായി ഇവള്. ആ ചെല്ല് ചെല്ല്, നീ പോയി പ്രാക്ടീസ് ചെയ്യ. ആ ചെല്ല്. ക്ലെമന്റ് വന്നേച്ചും പോകാമെന്ന് ആ വിചാരിച്ചേ. പക്ഷെ അയാൾ മംഗലാപുരത്തു നിന്ന് വരാനായിട്ട് ഇനി ഒരു ദിവസം കൂടെ പിടിക്കും. ക്ലെമന്റിന് എന്താണ്ടോ പറയാനുണ്ടായിരുന്നു അച്ഛനോടെന്ന് പറഞ്ഞു. പിന്നെ കച്ചവടക്കാർക്ക് എവിടെയോ ഒരു കള്ളക്കണ്ണ് കാണും. ശ്രദ്ധിച്ചോണം, ദൈവഹിതം എന്തുവാന്ന് ഓർത്ത് നീങ്ങണം. ഉള്ളുള്ള കാലവും ഭൂമി ജീവിച്ചേച്ചു പോകുമ്പോഴും മനുഷ്യൻ എന്തുവാ പറയുന്നേ, വയ്യ വയ്യാന്ന്. ആ അതങ്ങര മനുഷ്യൻ്റെ ഒരു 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 ശീലമാണ്. ആ വണ്ടി എടു. Thank you.
പുലർന്നു തെളിഞ്ഞു നിന്നിതാ. അവന്റെ അറാം പറപ്പിച്ചിട്ട് കൂടുതലാച്ചോ. എന്തായാലും മാല കിട്ടിയില്ലാച്ചോ. ഞാൻ പിടിച്ചിരുത്തി അവന്റെ നിന്ന് വാങ്ങിയത്, അതും പള്ളിപ്പെരുന്നാള് വേണ്ടിയുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്നും. എന്നുവെച്ചും പോലീസ് പറയില്ലെന്ന് വെച്ചാ അത് ശരിയല്ല മേരി. അച്ചോ, ഞാൻ പറയുന്നത് അതല്ല. കട്ടതാണേ അവന് കിട്ടണം കളവന്റെ ശമ്പളം. കുറ്റം ചെയ്താൽ ശിക്ഷയുണ്ടോ? ഞാൻ പറയുന്ന ഒന്ന് നന്നായിട്ട് കേക്ക്. അവന്റെ അല്ല ഈ കുഴപ്പം. പിന്നെ അവന്റെ സാഹചര്യം അങ്ങനെയാ, അത് എല്ലാവർക്കും അറിയാം. അതാ എല്ലാരും കള്ളം ചെയ്യാനായിട്ട് മനുഷ്യനെ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടോ? അത് കൊള്ളാലോ. അതല്ല ചോ ഡൂഡി, നീ ഇന്നലെ തിരക്കിച്ചെന്നില്ലേ സാറ? ആ സാറയുടെ സന്താനായി സ്റ്റാൻലി. ഇന്നലെ എല്ലാരും നിന്നോണ്ടാ ഞാൻ പിന്നെ ഒന്നും പറയാഞ്ഞേ. കുടിപ്പള്ളി പേരുദോഷമുള്ളൊരു പെണ്ണ അവളാ. അവനെ വിട്ടേരെ, ഇനി പള്ളിയിൽ നിന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ട് വേണം. ക്ലമന്റ് മോനാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അച്ഛനും വേണ്ടി സ്പെഷ്യലായിട്ട് ക്ലാരാച്ച ഉണ്ടാക്കിയാന്നാ പറഞ്ഞേ. പോർക്കിറച്ചിയുണ്ട്. നന്നായി. അല്ല, ലാസർ പറഞ്ഞു വന്ന കാര്യം നിർത്തിയെന്താ? അല്ല, പഠനകാല സാറിന്റെ കാര്യമല്ലയോ. പള്ളിക്കിഴക്കെ താമസിക്കുമ്പോഴാ പുള്ളിക്കാരുടെ ഇളയ മോള് സാറാ കുഞ്ഞു ഒരു മെഡിക്കൽ റപ്പായുടെ കൂടെ ഒളിച്ചോടിപ്പോയി. മെഡിക്കൽ റപ്പായെന്ന് പറഞ്ഞാൽ ആ കല്ലൂപ്പറമ്പത്തെങ്ങാണ്ട് വാടകയ്ക്ക് താമസിക്കുന്നയാ. അതീ മനന്നൊന്ത തള്ളയത്തേന്നൊക്കെയാ പറയുന്നത്. 3 മാസം വയറ്റേണ്ടിയായിരുന്നപ്പോഴാന്നാ പറയുന്നത്. അതിനിട്ടേം വെച്ച് ആ റപ്പായി എങ്ങാണ്ടോ പോയി. തീർന്നില്ലയോ കാര്യം? അങ്ങനെ അങ്ങനെ അച്ചോ ആ കൊച്ചി വിലക്കപ്പെട്ട നിലയിൽ വന്നെ. ഹലോ അച്ചോ. ഞാൻ വന്ന അച്ചോ വന്ന്. പിന്നെ ഞാൻ നാളേക്ക് അങ്ങോട്ട് വരും. പറയാനുള്ളത് നാളെ പറയാനാ. നമുക്ക് പള്ളിയിൽ ഇരുന്ന് സംസാരിക്കണ്ട. അവിടെ ചില എംബോക്കികളൊക്കെ ഉണ്ട്. അത് പിന്നെ ക്ലമന്റെ പാപ്പ പുറത്ത് പോവാൻ വെച്ചു. പാലപ്പറമ്പിൽ തോമാച്ചനോട് രാവിലെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാ ഇപ്പൊ തന്നെ കാര്യമുണ്ടോ? ചുമ്മാ വിരല് പിടിക്കാതെ. ആഹാ, ഒത്തിരി ഉണ്ടല്ലോ. ഹലോ ഹലോ, പെമ്പർ നോസിയോട് സംസാരിക്കുവായിരുന്നു. ആരെ? അച്ഛനാ. ചോദിക്ക്.
പെമ്പറന്നോര് ചോദിക്കുക, അവളെ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ പന്നിയിറച്ചി റൊട്ടിയും അച്ഛൻ തിന്നോ? അതോ എനിക്ക് പണ്ടേ ഇഷ്ടോ പന്നിയിറച്ചി വരട്ടിയതും റൊട്ടിയും, വയററിയാതെയും കണ്ടങ്ങ് തിന്ന്, ഇച്ചിരി കൂടിപ്പോയി. അതിന്റെ വിഷമത്തിരിക്കോ? അങ്ങനെ പറയരുത് അച്ഛൻ, തിന്നാനുള്ള ആഹാരവും പറയാനുള്ള വാക്കും ആളത്തേക്ക് വെക്കേണ്ടതെന്ന്. അതിനുള്ള അവസരം തമ്പിരാൻ തന്നു ആര് കണ്ടു? എന്നാ കാലത്തെ എട്ടരയ്ക്ക് കാണാം. ഈശോ വിശേഷിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ക്ലമന്റ് പറഞ്ഞായിരുന്നു കാലത്തെ ഇങ്ങോട്ട് വരാൻ. നമുക്ക് ഇരിക്കാം. ക്ലമന്റ് യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളു. ഓ, ക്ലമന്റ് യാത്ര കഴിഞ്ഞ് വന്നേ ഉള്ളു. വലിയ തിരക്കല്ലയോ? ഒരുപാടില്ലയോ പ്രസ്ഥാനങ്ങള്? കുട്ടലൻ കമ്പനി ഇപ്പം മംഗലാപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനിപ്പോ അയാൾ ഒരാളല്ലേ ഉള്ളത്. അപ്പൊ ക്ലമന്റ് പാപ്പനും തോമസിനും ഇണക്കക്കാരല്ലയോ? ഓ, എന്റെ കർത്താവേ, ഉള്ളത് പറയണമല്ലോ. ഈ കൂട്ടുമുറിയണേ ഞങ്ങളിൽ ഒരാൾ പോണം. അതാ അപ്പോ ക്ലമന്റ് പാപ്പന് പറയാനുള്ള എന്താന്ന് തോമസിന് അറിയാം അല്ലയോ? പിന്നെ അത് ക്ലമന്റിനെ അറിയാൻ വയ്യാത്തോണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഒക്കെ ആയാലും നേരത്തിനെ പറയത്തുണ്ട്, വേറെന്തോ തെറ്റിയാലും അയാളുടെ വാക്കും സമയവും തെറ്റത്തില്ല. അച്ഛൻ പഴത്തെ കത്തി വെച്ച പോലെയാ കണിശവ. എന്നേച്ചും പറഞ്ഞ സമയം തെറ്റിയല്ലോ, ഇതാ നോക്കി. ആ തെറ്റി, അതിന് തക്കതായ എന്തോ കാരണം ഉണ്ടായിട്ടുണ്ട്. അല്ലേ ക്രമന്റെ സമയം തെറ്റത്തില്ല അച്ഛോ? ആ കണ്ട ജെയിംസ് ആണല്ലോ. എന്തോ ജെയിംസ്? ആദ്യം പള്ളി വന്ന് അച്ഛനോടൊരു വാർത്ത പറയേണ്ടി വന്നത്. ഇങ്ങനെയല്ലോ കർത്ത. എന്തുവാടാ? എന്തുവാ എന്തുവാ പറ്റി? ക്ലമന്റെ പാപ്പൻ. ക്ലമന്റെ പാപ്പൻ അപ്പപ്പൻ പോയച്ചു. അപ്പപ്പൻ പോയോ? നമ്മളെ വിട്ടുപോയി. അങ്ങനെ ഞാൻ ഇന്നലെയും കൂടി സംസാരിച്ചേ ഉള്ളല്ലോ. ഞാനിന്ന് കാലത്ത് കണ്ടതാച്ചു. കാലത്ത് ക്ലാരച്ചായി വിളമ്പി കൊടുത്ത പാലപ്പം താറാമുട്ടക്കറി കഴിച്ചേച്ച് അച്ഛനെ കാണാനെന്നും പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതാ. വണ്ടി വിട്ട് പടനേപ്പാലം കയറുന്നതിന് മുമ്പായിട്ട് നെഞ്ചിരിച്ചൊരു വിമിട്ടം വന്നുപോയി. അവിടെ നേരെ നമ്മുടെ ജോണിക്കുട്ടി എടുത്തൊരു വണ്ടി വിടാൻ പറഞ്ഞു. വണ്ടി അവിടെ എത്തിയോ? അതോ ജലത്തിൻ തുള്ളി പോൽ തിരിച്ചെടുക്കുവാനാവാത്ത ജീവിതം. നീലത്തു വീഴുന്ന ജലത്തിൻ തുള്ളി പോൽ തിരിച്ചെടുക്കുവാനാവാത്ത ജീവിതം. വയൽക്കരകളിൽ കിളിർത്ത പുല്ലു പോൽ ക്ഷണത്തിൽ തീരുന്നു മനുഷ്യ ജീവിതം. വയൽക്കരകളിൽ കിളിർത്ത പുല്ലു പോൽ ക്ഷണത്തിൽ തീരുന്നു മനുഷ്യ ജീവിതം. അറിഞ്ഞും പാപങ്ങളറിവില്ലാതെയും ചുമന്ന പാപിയിൽ കൃപ ചൊരിയേണേ. തോമസ
അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നേച്ചു. സ്വന്തം ചാവിന് കർമ്മം ചെയ്യാനായി പോയല്ലോ കർത്താവ്. എന്നാലും ക്ലെമന്റ് ബാബനെ പറയാനുണ്ടായിരുന്നത് എന്തായിരുന്നിരിക്കും? ആർക്കറിയാച്ചു. ഡുഡി, വൺ സെക്കൻഡ്. ദോ, ലേ വരുന്ന സാറേ. മനുഷ്യൻ കൂട്ടുന്നതൊന്ന്, കർത്താവ് കൽപ്പിക്കുന്നത് വേറൊന്ന്. ക്ലമന്റിനെ കൊണ്ട് വിധി അത് പറയിപ്പിക്കാതിരുന്നതല്ലേ അച്ഛൻ? എന്താ, എന്തു പറ്റി? ഇതാ പടന്നേ പാലം. ജെയിംസ് കുട്ടി പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വെച്ചാ ക്ലമന്റിന് നെഞ്ചരിപ്പുണ്ടായത്. നേരെ പോയാൽ ഇടത്തോട്ടും വലത്തോട്ടും ഓരോ വഴിയുണ്ട്. ഇടത്തോട്ട് പോയാൽ പോച്ചമ്പള്ളി ജോണുകുട്ടിയുടെ വീട്, ഡോക്ടർ. വലത്തോട്ട് പോയാൽ പള്ളി. ക്ലമന്റ് നേരെ ഇടത്തോട്ടാ പോയെ. ജോണിക്കുട്ടി എടുത്തോട്ട്. അയാളെ ക്ലമന്റിനെ അവസാനമായിട്ട് കണ്ടത്. നമുക്കും അങ്ങോട്ട് പോവാം. ക്ലമന്റ് ജോണുകുട്ടിയോട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അത് നേരെ അപ്പാപ്പനെ അവസാനം കാണാനുള്ള യോഗവും എനിക്കായിരുന്നു. നേരെ അച്ചു, ആ ഡ്രൈവർ കുറുലോസ് താങ്ങി എടുത്തോണ്ട് വന്നപ്പോൾ ദാണ്ട് ഇവിടെ വെച്ച് ക്ലമന്റ് ഉപ്പാപ്പ കാറി കൊണ്ട് പറഞ്ഞതും അങ്ങനാ. എന്തുവാ പറഞ്ഞേ? എടാ ജോണിക്കുട്ടിയെ, എനിക്കൊരു കൂട്ടം പറയാനുണ്ട്. എനിക്കിപ്പോഴും കാത് കേൾക്കാം അച്ഛാ ശബ്ദം. എന്നിട്ട് ക്ലമന്റ് ഉപ്പാപ്പൻ പറഞ്ഞ എന്തോ? നിങ്ങൾ വൈദികന്മാര് അന്ത്യകൂതാശിക്ക് പോകുമ്പോ രോഗികൾ പറയുന്നത് കേൾക്കും, പക്ഷെ ഞങ്ങൾ ഡോക്ടർമാർ അങ്ങനെ അല്ല അച്ചു. എന്നുവെച്ചാ? പുള്ളിക്കാരനെ കൊണ്ട് ഞാനൊന്നും പറയിപ്പിച്ചില്ല എന്ന് പറയുന്നതാ നേര്. ശ്വാസം കൊടുക്കാനുള്ളത് അത്രപാടല്ലായിരുന്നു. പ്രാണം പോകുമ്പോൾ പറയാൻ വന്നത് വായിക്കുരുങ്ങിയ അപ്പാപ്പൻ. അപ്പൊ പിന്നെ നിന്നാ ശരിയാവത്തില്ല. ബോഡി നേരത്തെ എടുക്കണമെന്ന് ജെയിംസ് വിളിച്ചു പറഞ്ഞതാ. ഓ, അയനാ നിർത്തിയ അച്ചോ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ക്ലമന്റ് അപ്പാപ്പ മരിച്ചപ്പോള് ബോഡി ഡ്രസ് ചെയ്യാമെന്ന് നേഴ്സാ പറഞ്ഞത്. അപ്പാപ്പ കയ്യിൽ എന്താണ്ടോ വെച്ചേക്കുന്നത് നേരായിരുന്നു. ആ കിടന്ന കിടപ്പി വലത്തെ കൈ മുറുക്കി പിടിച്ചേക്കുവാ. അച്ചായ്ക്ക് കൊടുക്കാന്ന് വെച്ചാൽ ഇതെടുത്ത് ബാഗിലിട്ടത്. പിന്നെ അച്ഛൻ വന്ന സ്ഥിതിക്ക് ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ. ഉത്തമ ക്രിസ്ത്യാനിയും കുറച്ച് വിശ്വാസിയുമായ അദ്ദേഹത്തിന് നിത്യശാന്തിക്കായി നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. വിധിക്കുമ്പോൾ കരുണ കാണിച്ച് പാപങ്ങൾക്ക് പൊറുതിയും ശിക്ഷയിൽ നിന്ന് മോചനവും നൽകട്ടെ. ശരീരം എടുത്തോട്ടെ.
തലചുറ്റലായാണ് തുടങ്ങിയത്. ഇരുട്ടിയപ്പോൾ നന്നായിട്ട് പനിച്ചു. പനിയും വരെയും കാലത്ത് വരെ നിന്നു. പിന്നെ 5 ദിവസത്തേക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. നെർവസ് ബ്രേക്ക് ഡൗൺ ആകാഞ്ഞത് കർത്താവിൻ്റെ കരുണയാണെന്നാണ് ജോണിക്കുട്ടി പറഞ്ഞത്. പ്രഷർ വല്ലാതെ കൂടിയിരുന്നു പോലും. ഏറ്റവും വലിയ നരകം അതല്ല. മേത്താന്നി വൈദ്യരുടെ ക്ഷാരസൂത്രത്തോടെ മാറിയെന്ന് വിശ്വസിച്ചിരുന്ന നശിച്ച ദീനം പിന്നെയും വന്നു. It's a little bizarre, but you improved a lot. ഒരു വർഗസ് ലോസ സ്റ്റൈലുണ്ട്. എന്നുവെച്ചും ആ താക്കോൽ എന്തേ ഡൂഡി? അപ്പം നീ ഇത് ക്ലാരച്ചിക്ക് കൊടുത്തില്ലല്ലേ? കൊടുത്തു. പിന്നെ 7-ാം നാള് പാട്ടുപൂജയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് വന്നപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നു. ഇത് ഇച്ചായൻ്റെ താക്കോലല്ല അച്ചോ. ആദ്യം ഇച്ചായൻ്റെ സെക്രട്ടറി ആയിരുന്നപ്പോൾ തൊട്ട് എനിക്ക് ഇവിടുത്തെ അലമാരയും താക്കോലും ഒക്കെ അറിയാവുന്നത്. ഇപ്പൊ പിന്നെ എനിക്കറിയാൻ വയ്യാത്ത ഒരു പെട്ടിയും പൂട്ടും ഇച്ചായനില്ല അച്ചോ. ഇത് വേറെ ആരാണ്ടടയോ? ഇതെന്തോനാ എനിക്ക് അച്ഛൻ തന്നെ വെച്ചോ. അത് നിന്നെ തേടി വരാ ഡൂഡി. ചുമ്മാ ഇരുന്നപ്പം അയാൾ നിന്നെ കുടിപ്പള്ളിയിലേക്ക് വിളിപ്പിച്ചു. എന്നേച്ചും എന്താണ്ടോ പറയാൻ വിട്ടേച്ചും പോയി. ഇപ്പൊ ദേ താക്കോലായിട്ട് അത് പിന്നെയും നിന്നെ തേടി വരാം. ക്ലമന്റ് പറയാൻ ബാക്കി വെച്ച് താക്കോല് ഒന്നാന്ന് തോന്നും ചിലപ്പോൾ. താഴെ അറിയാൻ മേലാത്ത താക്കോല് മരിക്കുന്നതിന് മുന്നേ പറയാതെ പോയ വാക്ക് തന്നെ. സോ സംബഡി ഈസ് ഔട്ട് ദേർ ഫോർ യു. ആരോ നിന്റെ കയ്യിലുള്ള താക്കോലിന് വേണ്ടി കാത്തിരിപ്പുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിക്കണം. ആരുടേതാണ് ഈ താക്കോൽ എന്നറിയണം. Yes. This is exactly what he said about it. ആര്? ആ പാലപ്പുറമിലെ തോമാച്ചൻ. ക്ലാരയ്ക്ക് അറിയാൻ മേലെന്നാന്നേ സംഗതി വേറെ അങ്ങോട്ടോ പോവുക. താഴില്ലാതൊരു താക്കോൽ ഉണ്ടാവത്തില്ലല്ലോ. താഴെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉടയോനാ. ക്ലമന്റ് അല്ല ഉടയോനെങ്കിൽ ഇത് അച്ഛൻ്റെ കൈ വന്നേലും തമ്പുരാൻ എന്തേലും കണ്ടു കാണും. ആരണ്ടോ കാത്തിരിപ്പുണ്ട് ഇതിനായിട്ട്. ഇന്നാച്ചോ സൂക്ഷിച്ചു വെച്ചു. ഫാദർ സൂക്ഷിച്ച് പഴയ പടിയും കിട്ടുക. ഇതല്ല, ഇത് ഇതിനകത്ത് കടക്കത്ത് പോലുമില്ല. ട്രൈ വൺസ് മോർ. Did you get it? It's here in my hand. അപ്പ ആ സംശയം തീർന്നു. പള്ളി വേറെ എന്തെങ്കിലും താഴുണ്ടോ താക്കോൽ ഇല്ലാത്തത്? ഇല്ല, ഒന്നിനും ഇല്ല. അതെങ്ങനെ പറയും ഇത്രയും കണിശമായിട്ട്? കിഴക്കൻകാല അച്ഛൻ താക്കോൽ തരുമ്പോൾ പറഞ്ഞതാ. ദോണ്ട് ആ മുഖപ്പിലെ അറയ്ക്കു മാത്രം താക്കോലില്ല, വേറെ എല്ലാ താഴിനും ഉണ്ട്. ചുമതല ഏക്കുക എന്ന് വെച്ചാ താക്കോൽ ഏറ്റുവാങ്ങുവാന്നാ. എല്ലായിടവും തുറന്നു നോക്കണം നേരം കിട്ടുമ്പോ. നമ്മുടെ കണ്ണ് ചെല്ലണം എല്ലായിടത്തും. കണ്ണ് ചെന്നാത്തൻ്റെ വലയും പൊടി പിടിക്കത്തില്ലെന്ന് പറയും. താണ്ട കുഞ്ഞെ പിടിച്ചോ താക്കോൽ. അച്ഛൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അല്ല, ഈ കൊച്ചുവെളുപ്പിനെ എണീച്ച് മകരത്തനുവിന് നടന്നു പിടിച്ച് വരണ്ടായിരുന്നു എന്ന് അച്ഛനൊരു വാക്ക് പറഞ്ഞാ പോരായോ? തോമാച്ചാൻ അങ്ങോട്ടങ്ങ് എത്തത്തില്ലയോ? കുഴഞ്ഞ കേസാണല്ലോ. ആ ഇച്ചിരി കുഴഞ്ഞ കേസാ. അത് കെട്ടിയെടുത്തപ്പോഴേ അറിയത്തില്ലായിരുന്നോ? നിന്നെ കെട്ടിയെടുത്ത കാര്യമല്ല ഇവിടെ, വേറെ കാര്യമാ പറയുന്നത്. അതിനിടയ്ക്ക് കൈ കാണിച്ചാണ്ടല്ലോ ഞാൻ വണ്ടി തീർത്തുകയല്ല. പിന്നെ അച്ഛോ ഒരുപാട് കേസുകൾ അന്വേഷിച്ച് പരിചയം കൊണ്ട് പറയുക, സംഗതി കുഴഞ്ഞതാ. അപ്പോ ഈ
താക്കോലിന്റെ താഴെ കണ്ടുപിടിക്കണം. എന്തോ ഇതാണെങ്കിലും ഒരു പോംവഴി ഉണ്ടെന്നല്ലയോ അച്ഛൻ. പാ പാമ്പാ എങ്ങോട്ടല്ലോ ഇറങ്ങുമ്പോ പിൻപാട് വിളിക്കുന്നത് പലവട്ടം പറഞ്ഞിട്ടുള്ളതാ. പിന്നെ വിളിക്കത്തില്ലയോ? അതുകൂട്ടല്ലയോ പോക്ക്. അതുകൂട്ടല്ലയോ പോക്ക്. ഓടുന്ന വണ്ടിക്ക് പിൻപാട് വിളിച്ചിട്ട് കാര്യമുണ്ടോ പെണ്ണമ്മച്ചായി? അതങ്ങാണ്ട് നിർത്തൂ. അച്ഛൻ കണ്ട പോലൊന്നും അല്ലല്ലോ, നല്ല ഒത്ത അച്ഛനാണല്ലോ. അച്ഛ വാ, വാ വാ. ദേ വന്നു. കൊച്ചുവെളുപ്പിനെ തുടങ്ങിയോടാ നിന്റെ ആട്ടലും കാച്ചേടിയും. ഇവൻ കൊല്ലൻ കുഞ്ഞിറക്കൻ. കുടിപ്പള്ളിയിലെ താഴും താക്കോൽ ഇവനല്ലാതെ വേറൊരുത്തൻ ഉണ്ടാക്കാനില്ല. ആ ഇത് പിടിച്ചേ. ആ അതെ, കുടിപ്പള്ളിയിലെ ഏത് താഴിൻ്റെ താക്കോലാന്ന് പറ. ഏത് താഴിൻ്റെ ആടാ? വടുകത്തരമാണോടാ കാണിച്ചത്? കഴിവരടാ മോനെ. നീലടാരാ താക്കോലോട് തൗതിലിടാൻ പറഞ്ഞത്? താക്കോലടാ മരത്തലയാ. എടാ താക്കോല അച്ഛൊന്ന് മറക്കേ. ഇവനെ ഇനി വേണ്ടി കാണിച്ചു. എടുത്ത എന്താടോ? അതാ പറഞ്ഞേ, ഇത് ഉരുകത്തില്ല, കല്ലുരുക്കാ കല്ലുരുക്ക്. അപ്പോ ഉരുകുന്നതേ കാച്ചിയടിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാ ഈ താക്കോല് ഞാൻ പണിതല്ല. കുടിപ്പള്ളിയിൽ ഇതിന്റെ താഴും ഇല്ല. ഇനി ഉണ്ടേ അത് ഞാൻ അറിയത്തില്ല. എന്താ വഴി? മുമ്പൊരു ഒളിയും മറയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പത്തെ പട്ടാപ്പകല്. പുരോഹിതന്മാരോട് ഒന്നിരിക്കാൻ പറയാറുള്ളത്? ഇതിപ്പോ വികാരിയച്ഛന് വരാൻ പറ്റിയൊരു ഇടമല്ല. പ്രാർത്ഥനയ്ക്ക് വരാറില്ല അല്ലേ? എന്നെ പോലുള്ളവര് പ്രാർത്ഥിച്ചു എന്റെ നല്ല കാലം ചെറുതിലേ കഴിഞ്ഞു. ഒന്നും ഓർക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വന്ന് കാണാൻ. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വരണമെന്നും കാണണമെന്നും ഞാൻ മനസ്സിൽ ഉറച്ചിരുന്നു. പഴയ പോലെ അല്ല, ആരുമില്ല എനിക്കിപ്പോ, ആരുമില്ല. ഇരുട്ട ഇരുട്ട എനിക്ക് ചുറ്റും. ഉള്ളിലുള്ള വിളക്ക് തവിക്കല്ലോ. വിളക്കണഞ്ഞാ പിന്നെ ഇരുട്ടല്ലാതെ വേറെ എന്ത് വരാനാ? നീയെല്ലാം മറന്നോ, നമ്മള് നമ്മുടെ ചെറുപ്പകാലം ഒക്കെ. നീ അന്നുള്ളവരല്ല നമ്മളിപ്പോ. എന്നാലും നീ സാറേയും ഞാൻ റോഡിയാ. നാല് ചുവരിന്റെ സുരക്ഷിതത്വം അതാ ഒരു പെണ്ണിന് വേണ്ടത്.
ഒന്നുമില്ല എനിക്കിപ്പോ. കർത്താവില്ല യഥാർത്ഥ ആശയം, അതറിയണം. കർത്താവിനെ ഓർത്ത് ഞാൻ പറയുന്നത് കേൾക്കണം. ഇനി ഇങ്ങോട്ട് വരരുത്. ഒരിക്കൽ പോലും സ്വയം രക്ഷിക്കാൻ കഴിയാത്ത ഞാൻ ആരെയാ രക്ഷിക്കേണ്ടത്? നീതിക്ക് വേണ്ടി ചെവി ഓർത്തിട്ടുണ്ട്, അനുസരിക്കാൻ വേണ്ടി. അനുസരിക്കാൻ വേണ്ടി മാത്രം. എന്റെ പഴയ ഏതാ? അല്ല, ഇത് ആരാ? അച്ഛനോ? ബാ വന്നാട്ടെ. അല്ലേ, അച്ഛൻ അറിഞ്ഞില്ലയോ പോയത്? അച്ഛന്റെ കാര്യത്തിനാന്ന് പറഞ്ഞോണ്ടാണല്ലോ അച്ഛ പോയത്. ഇന്നലെ രാത്രിക്ക് പോയതല്ലയോ? അല്ല, എവിടാന്ന് പറഞ്ഞല്ലോ. ഒന്ന് രണ്ടിടത്ത് പോവാനുണ്ടായിരുന്നു. ആ അത് പറ, മലയാറ്റൂരിനോ മഞ്ഞപ്പുറയ്ക്കോ മാഞ്ഞാലിക്കുന്നിനോ? അതെ അതെ, മാഞ്ഞാലിക്കുന്നിനാ. മാഞ്ഞാലിക്കുന്ന് ആന്ന് വന്നു. നീ ഇറങ്ങട്ടെ. അന്നില്ല അച്ഛോ, അങ്ങനെ അങ്ങ് പോയാലോ. അകത്തോട്ട് കേറിയേരി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും ഇട്ടുകൊണ്ടുവരാം. ഓ, ഇപ്പൊ ഒന്നും വേണ്ട. ഇപ്പൊ കഴിച്ച ഉച്ചക്കത്തെ ചാപ്പാട് നേരം കിടും. അച്ഛന് തോമാച്ചാനോടെ ഉള്ളു ഒരേണക്കവും വറുത്താനും ഒക്കെ. അച്ഛ കുടിപ്പള്ളി കൂട്ടക്കാര് പറയുന്നേയാ അച്ഛന് തോമാച്ചാനോട് അടുപ്പം മറ്റുള്ളവരോടൊന്നും ഇല്ല. അങ്ങനെ അതല്ലേ അച്ഛൻ കണ്ടിട്ടും കണ്ണു പിടിക്കാതെ അങ്ങ് പോന്നേ. ആ അവര് വല്ലതും പറയട്ടെ അച്ഛോ, അച്ഛന് തോമാച്ചാനോടാ ഇഷ്ടം. തണ്ടല്ലേ നിന്നങ്ങോട്ട് പറഞ്ഞു കൊടുത്തേക്കണം. ഈ ഇണക്കാക്കാരെ പേടിച്ച് ഓടാൻ പറ്റുമോ? അതെ അതെ. ഈ ഇഷ്ടമെന്ന് പറയുന്നത് അങ്ങനെ എല്ലാരോടും തോന്നുന്നല്ലോ അച്ഛോ. ഈ അച്ഛൻ അല്ലല്ലോ ഒരു കള്ളന്. ഒന്നും വെച്ചോ, ഒന്ന് പറയുന്നല്ലയോ. തോമാച്ചായ മാഞ്ഞാലിക്കുന്നിന് പോയെന്ന് അറിഞ്ഞേച്ചു അല്ലയോ അച്ഛൻ ഇങ്ങോട്ട് വന്നേ? അല്ലേ, അപ്പൊ മുമ്പേ പറഞ്ഞയോ? നേര് പറ അങ്ങേരില്ലാത്ത തക്ക നോക്കി അങ്ങേരെ പറ്റി വല്ലതും പറയാനാന്നോ അച്ഛോ അച്ഛൻ വന്നേ? അല്ലെന്നേ. ഈ പോലീസുകാരെ നമ്പിക്കൂടാച്ചു. അങ്ങേര് സർവീസിൽ ഉണ്ടായിരുന്നപ്പോഴേ ഒരു പള്ളിക്കൂടം വാദ്യാനിയായിട്ട് മുറയായിരുന്നു. അച്ഛനെ ഇടക്കിടക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണേ അച്ഛോ. ഞാൻ സ്പെഷ്യൽ ബാച്ച് സർവീസ് ഇരിക്കുമ്പോ തെഫ്റ്റ് ആൻഡ് ഫോർജറിയിൽ സ്പെഷ്യലിസ്റ്റ് ചെയ്ത ആളാ ഇയാള്. തെളിവില്ലാതെ പോകുന്ന എത്ര കേസുകളാ ഇയാൾ പൊക്കിക്കൊണ്ട് വന്നതെന്നറിയോ? ഈ ഒന്നും ഒന്നും രണ്ടെന്ന് പറയുന്ന പോലെ ഇയാൾ തെളിവുകൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ ചാത്തനായിട്ട് വിഗ്രഹമോഷണ കേസ്, വില്ലുവള്ളി വെള്ളിക്കുശി മോഷണ കേസ്, ആലുവയിലെ അലമാരി കുത്തി തുറന്ന അലമാരി കേസ്, പിന്നേതാ കല്ലുമല ശോഭനാവത കേസ്. ആരുടെ കാര്യമാണ് തോമാച്ചൻ പറയുന്നത്? അച്ഛൻ പിന്നെ എന്തുവാ കേട്ടോണ്ടിരുന്നത്? മലയാറ്റൂർ രാമകൃഷ്ണന്റെ കാര്യമല്ലോ ഞാൻ ഈ പറഞ്ഞേ. മലയാറ്റൂർ രാമകൃഷ്ണൻ? ആ, അതിനല്ലയോ മലയാറ്റൂർ വരെ തള്ളിക്കേറി പോയി അയാളെ കൂട്ടിക്കൊണ്ട് വന്നത്. ചുമ്മാ അല്ല, ദാണ്ടെ ഔദ്യം എഴുപ്പുണ്ട് മലയാറ്റൂരുകാരൻ രാമേശ്വരുള്ള. ഇതാ കക്ഷി മലയാറ്റൂര് രാമേശ്വരുള്ള വന്നിട്ട്. നമസ്കാരം അച്ഛോ. അച്ഛന്റെ താക്കോല ഇവിടെ കാണട്ടെ. പേടിക്കട്ടെ അച്ഛോ, താഴുണ്ടെങ്കിൽ നമുക്ക് താക്കോൽ ഉണ്ടാക്കാം, അതുപോലെ താക്കോൽ ഉണ്ടെങ്കിൽ താഴും ഉണ്ടാക്കാം. കാര്യം തോമാച്ചനും ഞാനും താഴും താക്കോലും പോലെയാ. ഓഹോ, അത് ശരി. തരം വെച്ച് നോക്കിയ ഇതൊരു പഴയ ഉരുവാ. ഒന്ന് നേരെ ചൊവ്വേ പറ പിള്ളേ. ശരിക്കും പറഞ്ഞ ഇവനാണ് സാക്ഷാൽ ചബുലോക്. ബാരൻസ് ലോക്കിന് ബദലായി ജെർമിയാസ് ചബ് 1818 ഉണ്ടാക്കിയ ഐറ്റമാണിവൻ.
വ്യവസായ വിപ്ലവം വന്നപ്പോ താക്കോല് കടല് കിടന്ന് നമ്മുടെ ഗോസായിമാരെ കയ്യിലെത്തി. അതുകൊണ്ട് ഇതിനെ ഗോസായി പൂട്ടെന്നും പറയും. അതിപ്പോ കുടിപ്പള്ളിയിൽ എങ്ങനെയാ ഗോസായി പൂട്ട് വരുന്നത്? കീവേ കയറുന്ന ബ്ലേഡിൽ രണ്ട് വെട്ട്, റെഫറൻസ് ലിവറിന്റെ ഫൂട്ട് മാച്ചുള്ള സ്ലോട്ട്, ചുവടിലെ ബോയ്ക്ക് മാക്സിമം വിട്ട്, ടോട്ടൽ 18 ലിവർ തുറക്കണം. അതിനാ നീണ്ട തോർക്ക് ലിവർ. ഇത്തരം കീ സാധാരണ ലോക്കറിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ഇതൊരു ലോക്കർ കീ അല്ലേ? ആവാം, പക്ഷെ ഇതില് ലോക്കർ നമ്പറോ റെഫറൻസ് കോഡോ ഇല്ല. പഴക്കത്തില് തേഞ്ഞു പോയതാണെങ്കിലും? അല്ല, തേഞ്ഞു പോവാൻ ഇത് താഴ്ന്ന് വിളിമ്പിൽ വീടുണ്ടായോ? പിള്ള എന്തോ പറഞ്ഞ, ഇത് ഉപയോഗിച്ചിട്ടില്ലെന്നോ? ആ താക്കോൽ ഒരിക്കൽ ഉപയോഗിച്ച അതിൽ വൈൻഡ് സ്ക്രാച്ച് കാണും. ഇതിലതില്ല. ഇവൻ ഡ്യൂപ്ലിയാ, ഡ്യൂപ്ലി ശരിക്കുള്ള മറ്റെവിടെയോ ഉണ്ട്. പിന്നെ ദേ നമുക്ക് ബോജോന്റെ താഴെ 30 എന്നൊരു നമ്പർ ഉണ്ടാ, നോക്ക്. 13 ചെകുത്താന്റെ നമ്പറാണല്ലോ ഇത്. ചെകുത്താന്റെ പണി ആരോ ചെയ്തതിന്റെ തെളിവ. താക്കോല് കോപ്പി ചെയ്യുന്നവര് പതിക്കുന്ന കോടാ. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ഇതില്. വിശ്വസ്തരായ അപ്പൂസരന്മാരും കർത്താവും ചേർന്നാൽ 12, 13-ാമത്തവനോ ഒറ്റ കാരണം. ഓർത്തു നോക്ക്, കോപ്പി ചെയ്ത താക്കോല് 13-ാമത്തെ ഒറ്റകാരനാ. ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു താഴിന്റെ താക്കോല് ക്ലമന്റിന്റെ വരുന്നത് എങ്ങനെയാ? ചാവും നേരത്തെ താക്കോലത്ത് കൈപിടിക്കുന്ന കാര്യം എന്താ? തന്നെയല്ല, ക്ലമന്റുമായി ബന്ധപ്പെട്ട ആർക്കും ഈ ബൂട്ടിനെ പറ്റി അറിയാത്തതെന്താ? കാലത്ത് എനിക്ക് അങ്ങ് എത്തണം, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ. എന്റെ തലയിലൊന്നും വരുന്നില്ല പിള്ളേ. അച്ഛൻ എന്തെങ്കിലും പോകാൻ വഴി തോന്നുന്നുണ്ടോ? ഇല്ല. എന്നാ ഞാനൊരു കാര്യം തീരുമാനിച്ചു, 13-ാമത്തെ ഒറ്റുകാരനെ ഞാൻ എങ്ങ കൊണ്ടുപോവാം. നമ്മൾ ഇതുവരെ താക്കോലിന്റെ താഴാ തേടിയത്, ഇനി താഴെ താക്കോല് തേടട്ടെ. എന്നുവെച്ചാ നമ്മൾ പരസ്യം ചെയ്യും താക്കോല് കളഞ്ഞു കിട്ടിയെന്ന്. താഴോളം വരട്ടെ. അതിന് പിള്ളേ തന്നെ താക്കോല് കൊണ്ടുവന്ന് ഒരാള് വന്നെന്ന് വിചാരിക്ക, അയാൾക്കുള്ള മറുപടി ചെകുത്താന്റെ ഭാഷയിലായിരിക്കണം. ചാകുന്നേരത്ത് കൈ പിടിച്ച താക്കോലായിരിക്കരുത്, സ്ലോട്ട് മാച്ച് ചെയ്യാത്ത അതേ കൂട്ടം ഒരു താക്കോല്, അതാ കൊടുക്കേണ്ടത്. അത് ഞാൻ ഉണ്ടാക്കും. ഒരാഴ്ചക്കകത്ത് ഒറ്റുകാരന് ഒറ്റുന്ന താക്കോലായിട്ട് ഞാൻ ഇനി വരും. തോമാച്ചൻ തോമാച്ചൻ്റെ പേരിൽ പരസ്യം ചെയ്യണം. താക്കോൽ ഉടമസ്ഥനുണ്ടെങ്കിൽ നേരിട്ട് വരട്ടെ, ബാക്കി പിന്നെ. അതെ, ഇതൊരു വഴിയാ. അച്ഛൻ എന്ത് തോന്നുന്നു? പരിചയം കൊണ്ട് പറയാ, ഇത് കത്തും. തോമാച്ചന് ഉറപ്പുണ്ടേ എനിക്കെതിരില്ല. അപ്പൊ എല്ലാം പിള്ള പറഞ്ഞ പോലെ അച്ഛൻ താക്കോൽ തരും, ഒരാഴ്ചക്കകം ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ കൊടുക്ക. അങ്ങനെയല്ല, അച്ഛൻ തോമാച്ചനോട്, തോമാച്ച് എനിക്ക് താക്കോൽ എന്ന വിശ്വാസമാ. അച്ഛൻ കൊടുത്ത താക്കോലിന് തോമാച്ചിന് ഉത്തരവാദിത്തം, തോമാച്ചൻ തരുന്നതിന് എനിക്കും. താക്കോൽ എത്ര താഴികണ്ട്, എന്നാ താഴൊന്നിനൊരു താക്കോല് മാത്രം.
അതാ നിയമം. ഞങ്ങള് പോലീസുകാരുടെ ഭാഷയിൽ താക്കോൽ എന്ന് പറയുന്നത് അമ്പർന്നോരും താഴെന്ന് പറയുന്നത് പെമ്പർന്നോരുമാ. എന്നെ വിളിച്ചിറക്കി ഇടവകേൽപ്പിച്ചേച്ചും പറയാനൊന്നും ഇല്ലയോ? ഇപ്പൊ ഒന്നിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല എനിക്ക്. പറയാനുണ്ടെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തുവാ? ചാവൽ നേരത്തെ ജോണി കുട്ടിയോട് പറയാൻ വെപ്രാളപ്പെട്ടില്ലേ? എന്തുവാ എന്നേറ്റ് ഒടുക്കം കൈ താക്കോൽ എടുത്ത് പിടിച്ച എന്തോയിനാ? ആരുടെ അത്? താനറിയാത്ത കള്ളത്താക്കോൽ എനിക്കെന്തോ ഇന്നോ പിടിച്ചു അവിടെ നിന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മനുഷ്യനായിട്ട് ഇങ്ങനെ വലയ്ക്കാതെ എന്തുവാ കത്തുന്നേ? താക്കോലും അതല്ലയോ മലപ്പുറമ്പിൽ മാറ്റം കൊടുത്തെ? അതല്ലയോ എന്ന മലയാറ്റുകാരൻ ചാമട്ടമുള്ള കൊണ്ടുപോയത്. എന്തോന്നാ എന്തോനാ ചവിട്ടി പൊളിക്കുന്നേ? പാലപ്പറമ്പ് തോമാച്ചൻ. തോമാച്ചൻ? തോമാച്ചൻ പോയച്ചു. വെളുപ്പാകാലത്ത് ഒരു നെഞ്ചിരിപ്പ് വന്നു. പെണ്ണമ്മച്ചായുടെ ആങ്ങളമാര് അടിവാരത്തെ ആശുപത്രി കൊണ്ട് പോകുന്ന വഴിക്ക് കൊച്ചപ്പന്റെ ജി പി വെച്ച് ഇന്നലെ രാത്രിക്ക് ഇവിടെ വന്നായിരുന്നോ? അങ്ങ് വെപ്രാളമായിരുന്നു. അച്ഛനോട് അത്യാവശ്യമായിട്ടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്നാ എന്തുവാ ഏതാ എന്ന് പറഞ്ഞതുമില്ല. അച്ഛൻ ഉറങ്ങുവാന്ന് പറഞ്ഞപ്പോ ശീലക്കേടുള്ളയാ വിളിക്കണ്ട, കാലത്തെ വന്നേക്കാന്നും പറഞ്ഞു പോയതാ. കുടിപ്പള്ളിയിലേക്ക് മരണം എനിക്ക് പിന്നാലെ കടന്നു വന്നിരിക്കുന്നു. വിലാപങ്ങളും നിലവിളികളും അസ്തമിക്കാത്ത ആകാശത്തിന് ചൂഴെ മരണപ്പെട്ടവർ പറയാതെ പോയ രഹസ്യങ്ങൾ മൺതരികൾ പോലെ പെരുകും. പാതിക്കു നിലച്ചപ്പോഴുപോലെ ജീവിതം വരണ്ടു പോകും. വെളുപ്പാങ്കാലത്ത് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഷെഡിന്ന് കാർ ഇറക്കിയതാ. വണ്ടി എടുക്കുന്നതിന് മുന്നേ നെഞ്ചിരിപ്പ് വന്നു.
കറി വിളിക്കാൻ പോന്നാണ് അച്ചോ, എണ്ണീറ്റ് വരത്തില്ല അച്ചോ, പോയില്ലയോ, എല്ലാം പോയില്ലയോ. നോമ്പാച്ചായ അച്ഛൻ വന്നേക്കുന്ന കണ്ടില്ലയോ, എന്നെ ഇട്ടിത് എവിടെ അച്ഛായ പോയേക്കുന്നത്, എന്റെ കർത്താവെ എനിക്കിത് സഹിക്കാൻ വയ്യേ, എന്നെ കൂടെ കിടക്കണേ എന്റെ കർത്താവേ. അത് മരണത്തിന്റെ താക്കോലാകും. ക്ലമന്റിന് പറയാനുണ്ടായിരുന്നതും ഇപ്പോൾ തോമാച്ചിന് പറയാനുണ്ടായിരുന്നതും ആ താക്കോല് പോലെ അജ്ഞാതമായിരിക്കുന്നു. പറയാൻ ശേഷിച്ചവ മനസ്സിൽ കരുതിയിട്ടില്ലാത്ത ദയ പോലെയും പിശുക്കന്റെ പിഞ്ഞാണത്തിലെ ആഹാരശകലം പോലെയുമാണ്. ഉറങ്ങിയില്ലേ? കിടന്ന്, പക്ഷെ അച്ഛൻ ഉറങ്ങിയില്ലെന്ന് അറിയായിരുന്നു. പനി ഇങ്ങനെ വിട്ടുവിട്ട് വരുന്ന കണ്ടില്ലയോ, വിശപ്പനിയ, അച്ഛൻ ഡോക്ടർ ഒന്ന് പോയി കാണണം. ഈ തീനൊന്നും ശരീരത്തിന്റെ അല്ലെന്നേ. സുഖമില്ലാതെ കണ്ട് രാത്രി എഴുതിച്ചിരുന്ന് അച്ഛൻ എന്തുവായി എഴുതുന്നേ? ലാസറിനറിയോ, എന്നെ അമ്മച്ചി ഗർഭം ധരിച്ച നാളില എൻ്റെ അപ്പ മരിച്ചത്. അപ്പൻ എന്നോട് പറയാനുണ്ടായിരുന്ന എന്തായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. അതോർത്ത് എഴുതി നോക്കുമായിരുന്നു ഞാൻ. അതൊക്കെ പണ്ടുള്ള കാര്യമല്ലയോ. ഓ ഹരിശ്രീ. ആ പേര്? പേര് പൈലി. പൈലി, പൈലി. ആ തൊഴില്? വൈദികൻ. വൈദികനോ? ഇരിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഓ ഇല്ല, കാര്യം ദീനമക്കണക്കിനുള്ളതാ. അങ്ങനെ നമ്മൾ തമ്മിൽ കാണേണ്ടി വന്നു. സമയമാവുമ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഓരോരുത്തരും കാണേണ്ടി വരും. രക്തസ്രാവം ഉണ്ട്, കുത്തിനീറ്റലുണ്ട്, വയറ്റി ആളലുണ്ട്, വായുകോപമുണ്ട്, ആഹാരശേഷം എക്കിളുമുണ്ട് അല്ലയോ? പോരാത്തതിന് മലബന്ധവുമുണ്ട് അല്ലയോ? ആട്ടെ, എപ്പോഴാ തുടങ്ങിയത്? മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാ. മുന്നേ ഉണ്ടായിരുന്നു, അന്ന് ശ്രദ്ധിച്ചില്ല, ഇപ്പൊ കൈവിട്ട് അല്ലയോ? ആട്ടെ, വയസ്സ് എത്രയാന്നാ പറഞ്ഞേ? 69. ഓ, 69. ലക്ഷണം വെച്ച് കർമ്മത്തിന്റെ കിടപ്പതാ. സൂക്ഷ്മം തിരിഞ്ഞും മറിഞ്ഞും എന്ന് വെച്ചാ മുഞ്ഞി വേണ്ടവനും മൂലവും, മൂലം വേണ്ടവനും മുഞ്ഞി. മുഞ്ഞിന്ന് വെച്ചാ ആഹാരം, മൂലംന്ന് വെച്ചാ കാഷ്ടം. ആഹാരശീലം ദോഷം. മൂലക്കുരു എന്ന് വെച്ചാ മൂലത്തി കുരു എന്നല്ല, കർമ്മമൂലം കുരു എന്നങ്ങോട്ട് കൂട്ടി വായിക്കണം. എന്നുവെച്ചാ രോഗം വഷളായിരിക്കുന്നു. സമയമാന്നേ അത്ര നന്നല്ല. രോഗത്തിന്റെ തരവാന്നേ അതും കുഴപ്പമാ. അപ്പൊ മരുന്ന്? മരുന്ന് അതാ പറഞ്ഞു വന്നേ. ഇതിന് മേത്താന്നി വൈദ്യരുടെ മരുന്ന് പോരാ. അപ്പൊ പിന്നെ വൈദ്യർക്ക് തരാനായിട്ട് മരുന്ന് മാത്രമല്ല ഉള്ളത്, അറിവ് തന്നാലും മതി വൈദ്യര്. ഇവിടെ ഇപ്പോഴും മരുന്നല്ല പ്രധാനം, മനസ്സാ. ആപറേഷൻ വേണ്ട, മൂലക്കുരു മാറ്റും. എന്തൊക്കെയാ എഴുതി വെച്ചേക്കുന്നെ? ഇയാള് പറ്റില്ല അല്ലയോ? എന്നിട്ട് മരുന്നില്ല, അറിവേ ഉള്ളൂ. ഇയാളുടെ അറിവ് ഇയാള് കൊണ്ടുപോയി പുഴുത്. ആ വച്ചേക്കുന്ന ബോർഡെടുത്ത് കച്ചത്ത് വെച്ച് പൊയ്ക്കോണോ ഈ നാട്ടിന്ന്? ഇല്ലേ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ കയറ്റും. മേത്താണി കീഴ്ത്താണി ആക്കിയില്ലേ എന്റെ പേര് പൈലിന്നല്ല.
അത് ഞാൻ ഇബുത്തലായിട്ട് എഴുതി വെക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അക്ഷരക്രമമൊന്നുമില്ല, തോന്നിയടത്ത് തോന്നിയ പോലെ. അച്ഛൻ പറഞ്ഞ പേരെന്ത് വരുന്നു? രാമകൃഷ്ണപിള്ള, മലയാറ്റൂരുകാരൻ രാമകൃഷ്ണപിള്ള. ആ ആണ്ടെ, ഇവിടെ ഒരു രാമകൃഷ്ണപിള്ള തണ്ടാശ്ശേരി എന്നുണ്ട്. പിന്നെ എന്തു വന്നാ കുനൂനാന്നങ്ങ് എഴുതിയേക്കുവാ. നോക്കട്ടെ. തണ്ടാശ്ശേരിയിൽ മഞ്ഞപ്ര പഞ്ചായത്തിന് സമീപം മലയാറ്റൂർ. ആന്നോ ആന്നോ, ഇതാ ഇതാ രാമകൃഷ്ണപിള്ള. രാമകൃഷ്ണപിള്ള ആള് പണ തുറന്നുവിടാൻ പോയേക്കുക. ഇപ്പൊ വിളിക്കാട്ടോ, അച്ഛൻ ഇരിക്കെ. എന്താ ഫാദർ? രാമകൃഷ്ണപിള്ളയെ കാണാമെന്നാ? അതെയല്ലോ, അതാ ചോദിച്ചത്. ആള് ഇവിടെ ഇല്ലേ? ഞാൻ തന്നെയാ രാമകൃഷ്ണപിള്ള. തണ്ടാശ്ശേരിലെ വീട്? തണ്ടാശ്ശേരിലെ വീട് തന്നെ. എന്താ ചുപ്പ കാര്യം? എനിക്ക് പിശകീതാ, സോറി. അച്ഛൻ പറഞ്ഞത് വെച്ച സംഗതി മാച്ചാ. ആളത് തന്നെയാ. പഞ്ചായത്ത് ആഫീസിനടുത്ത് തണ്ടാശ്ശേരി തന്നെയാ വീട്ടുപേര്. ഉമ്മടെ സഖാവാണ് ആള്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ മൂപ്പര് ഡെപ്യൂട്ടേഷൻ വാങ്ങി സ്പെഷ്യലി ചേർന്നു. അപ്പോ വേറെ രാമകൃഷ്ണപിള്ള? തർക്കം വേണ്ട ചോ, ആള് വേറെ ഇല്ല, അത് തീർച്ച. അയ്യോ അച്ഛാ, ചായ കുടിച്ചില്ല? വേണ്ടായിരുന്നു. അതാ എന്തോന്നിട്ട് അച്ചോ വണ്ടി കയറാൻ. അച്ചാലേ കവലൊക്കെ ഞാൻ വിടാം, ഞാനും പുറത്തോട്ട് വരണുണ്ട്. ആ ഞാനിപ്പോ വരാം. എന്നാ പോവാ അച്ചോ. പിന്നെ കോടതി കൊടുക്കേണ്ട കടലാസിന്റെ കാര്യം നേരിട്ട് നോക്കണം. നോക്കാം സാർ. രണ്ട് പഞ്ചായത്തുകാരുടെ ഒപ്പ് മേടിക്കണം. താമസിച്ചു കഴിഞ്ഞാലേ എന്റെ വായു നിലം കേൾക്കും. ഇയാള് നേരം കളയണ്ട. രാമകൃഷ്ണപിള്ള വ്യാജരേഖ ചമച്ചും പൂട്ട് തുറന്നും പണി പറ്റിക്കും. ഐഡി കാർഡ് പോലും വ്യാജന. ഒരു പണി വെച്ച് കഴിഞ്ഞാ അവിടെ നോക്കും, പിന്നെ പോകണേ കാലം കുറച്ചെടുക്കും. പോയത് പോയി, ഇനി അവനെ കയറി അറിയാമെന്നൊന്നും പറഞ്ഞേക്കരുത്. പിന്നെ കുർബാന സ്റ്റേഷനിൽ കയറി ഇറങ്ങി ചൊല്ലേണ്ടി വരും. ഇങ്ങോട്ട്
കിടക്കുന്ന കടുവറടം മുങ്ങി വിലത്ത് അടിക്കലടം. കുഴിമട്ടത്തെ കുടുംബത്തിൽ ഇരിപ്പുണ്ട്, ഇരട്ട കുടലൊന്ന്. ഓന്റെ കഴിവേറി ന്യായോ അന്യായോ വേർതിരിക്കാൻ നമ്മൾ ആരാ? ആർക്കറിയാം ആർക്കറിയാം ഏതാ ശരി? എനിക്ക് മനസ്സുകൊണ്ട് ഇപ്പോ ഒന്നുമില്ലേലും എല്ലാം തുറന്നു പറയാൻ കഴിഞ്ഞല്ലോ. അതും ഡോഡിയോട് തന്നെ. തമ്പുരാന്റെ തീരുമാനമായിരിക്കും.
കണ്ടോടിയത്? ഇനിയിപ്പോ അങ്ങ് ചെല്ലുമ്പോഴെന്തോ ചെയ്യും. നിന്നെ കുറിച്ചുള്ള ഒറ്റ പ്രതീക്ഷയില ആ പാവം ജീവിച്ചത്. ഹേയ്!
പോവല്ലേ നീ? ഉള്ളിത്തട്ടിയാ നിന്റെ കണ്ണുനീരെങ്കിൽ. വിഷമം പറയേണ്ടത് കർത്താവിനോടാ. ഇതുവരെ കണ്ട നീയല്ല ഇപ്പോ. Your eyes look very strange. എനിക്കും സ്ട്രേഞ്ചർ ഇപ്പോ ഞാൻ. ലൈഫ് ചേഞ്ചസ് ആൻഡ് സോ ഡു വി. നേരാ നീ പറഞ്ഞത്. ലൈഫ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഐ കെയിം ഹിയർ ടു ടെൽ യു എക്സാക്ട്ലി ദാറ്റ്. നമ്മുടെ മോൺസിഞ്ഞോർ മോൺസിഞ്ഞോറിന് റെക്ടൽ ക്യാൻസർ ആണെന്ന് ബയോപ്സി വന്നു. സിറ്റുവേഷൻ വളരെ മോശ. പുള്ളിക്കാരൻ വയൽസാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. ബി സ്ട്രോങ് ടുഡേ. ജീവിതം എന്താ സെലുച്ച ഇങ്ങനെ? അങ്ങോട്ട് ചാരിക്കിടക്ക്. നല്ല ശ്വാസാടസം ഉണ്ട്, കണ്ടില്ലേ? ഒരിക്കലും അച്ഛൻ എന്നോട് പിതാവായിട്ടല്ല സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു. ഓർക്കുന്നുണ്ടോ? ഞാൻ വന്നത് എന്റെ ആ പഴയ കോസുമിനാരിയനെ കാണാനാ. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അന്നും ഇന്നും വൈദിക വൃത്തിയിലല്ലയോ നമ്മുടെ രണ്ടാളും. അന്ന് നേരാ. പക്ഷേ അച്ഛന് വേണേ കുറച്ച് വിശ്രമമൊക്കെ എടുക്കാം. ചികിത്സയൊക്കെ അല്ലയോ? എന്ത് ചികിത്സ? വയസ്സിത്രയായി. ഇനിയിപ്പോ ക്യാൻസർ ആയാലും അരിയസ് ആയാലും എന്തുവാ? കർത്താവിന്റെ നിശ്ചയത്തിന് ഇത്രയും കഴിഞ്ഞു. ഇനി എപ്പോഴാന്ന് പറഞ്ഞ അന്നേരം. ഈ പറയുന്നത് പണ്ട് എന്റെ കൂടെ സെമിനാരിയിൽ ചേർന്ന ഹിതാസുർ സാറിയായോടല്ല, പിതാവിനോടാ. ഒരു പ്രാർത്ഥനയുണ്ട്. കഴിയുന്നവരെയും വൈദികനായിട്ട് തന്നെ കഴിയണം. എനിക്ക് അവധി വേണ്ട. വാങ്ങുന്ന താന് ഒരു മാറ്റമില്ല. അച്ഛൻ ഇവിടെ നിൽക്കുന്ന എന്നെ സഹായിക്കാനോ അതോ ഇടങ്ങാനോ ഉണ്ടാകാനും? എനിക്ക് ബിസിനസിനെ കാണണ്ടെന്ന് അറിയത്തില്ലായോ അച്ഛൻ? ദയവി ചെയ്ത് രണ്ടാളും ഒന്ന് പുറത്തു പോകും. ഫാദർ സെൽവിയൊന്നും നിൽക്ക. ചാട്ടെ
ആത്മപ്രശംസ ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാനൊരു ഭോഷനാവുകയില്ല. എന്തെന്നാൽ സത്യമായിരിക്കും ഞാൻ സംസാരിക്കുക. എന്നിൽ കാണുകയും എന്നിൽ നിന്നും കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിപ്പാതിരിക്കാൻ തന്നെ ഞാൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നു. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ളെനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവിടെ നിന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി. എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. Thank you.
നെടുമുടി, യു ആർ ഡൂയിങ് എ ഗ്രേറ്റ് ജോബ്. ദിസ് ആസ് ഓൾ ട്രെയ്റ്റ്സ് ഓഫ് എ ഗ്രേറ്റ് ഫിക്ഷൻ. ഐ എം ടെല്ലിങ് യു, നോക്ക് ദിസ് പോർഷൻ, ഇറ്റ്സ് ഡെയറിംഗ്ലി ഇമോഷണൽ. ഞാൻ മരണത്തിന് പിന്നടക്കുന്ന കുടിപ്പള്ളിയിലെ വികാരി, ശപിക്കപ്പെട്ടവനാകുന്നു. ശുശ്രൂഷാ നേരം മനുഷ്യൻ പറയുന്ന അവസാനത്തെ വാക്ക് കേൾക്കുവാനുള്ള നിയോഗം കർത്താവിനിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്നു. ഇറ്റ് മേ സീം ലൈക്ക് ഫിക്ഷൻ. ദേ ആർ മൈ തോട്ട്സ്, മൈ ലൈഫ്. ഗ്രേറ്റ് ഫിക്ഷൻ എപ്പോഴും ലൈഫ് തന്നെ ആടൂടി. പക്ഷേ രണ്ട് സംശയമുണ്ട്. സാറയുടെ മരണം. മരിക്കും മുമ്പ് അവൾ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞു. അന്ന് രാത്രി പള്ളിയിൽ നിന്ന് മടങ്ങുമ്പോൾ നിനക്കറിയത്തില്ലായിരുന്നു അവള്. സെൽവിച്ച, ഞാനൊരു ഇടവക വികാരം മാത്രമോ? ശരിക്കും പറഞ്ഞ ആ താക്കോല് നിനക്ക് കൈമോശം വന്നല്ലയോ? നീ ഇപ്പോഴും ആ താക്കോലിനെ കുറിച്ച് ആലോചിച്ചിരിക്കുകയാണോ? ആക്ച്വലി ഇറ്റ്സ് ലൈക്ക് എ ബിഗ് റിഡിൽ. അല്ലെങ്കിലും തോമാച്ചൻ രാമകൃഷ്ണപിള്ളയെ കുറിച്ച് കള്ളം പറഞ്ഞ എന്തിനാ നിന്നോട്? ലൈഫ് ഇസ് എ ബഞ്ച് ഓഫ് റിഡിൽസ്. പക്ഷേ നഷ്ടപ്പെട്ടു പോയ താക്കോലിനെ കുറിച്ച് ഞാനിപ്പോൾ ആലോചിക്കാറില്ല. വൈ? അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് പുതിയൊരു താക്കോൽ കിട്ടി. ദാവീദിൻ്റെ താക്കോൽ, ദ കീ ഓഫ് ഡേവിഡ്. കർത്താവ് തിരുസഭയ്ക്കായിട്ട് ഏൽപ്പിച്ച ജ്ഞാനത്തിൻ്റെ താക്കോൽ. അവൻ പൂട്ടിയിട്ട താഴുകൾ ആർക്കും തുറക്കാനാവില്ല. അവൻ തുറന്നിട്ടത് ആർക്കും പൂട്ടാനും ആവത്തില്ല. ഡുഡി, നീ ഇത് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ പറയണം. ഞാനാ ഇതിൻ്റെ പബ്ലിഷർ. നമസ്കാരം അച്ചോ. എന്തു അച്ചോ, മനസ്സിലായില്ലയോ? ഞാൻ മാത്തൻ, മുങ്ങാങ്കുഴി മാത്തൻ അല്ലയോ? അങ്ങനെയും വിളിക്കും? അച്ഛൻ എന്നെ രാമകൃഷ്ണ പിള്ള എന്ന് വിളിച്ചാൽ മതി. നമ്മൾ പരിചയപ്പെട്ട അങ്ങനെ അല്ലയോ? അതിന് നമ്മൾ പരിചയക്കാരാണോ പിള്ളെ? പലതും കാണും, പിഴയായിട്ട് കളവായിട്ട്. പക്ഷെ എനിക്ക് ഉറപ്പാ നമ്മൾ പരിചയക്കാരാച്ചോ. അച്ചോ, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്. ഇതെന്റെ താക്കോലല്ല, പക്ഷെ ഇതിന്റെ കഥ എന്റെയുമാ ഇപ്പോ. അച്ചോ, ഇതിന്റെ കഥ വേറെയാ. ഞാനിതിന്റെ താഴ് കണ്ടുപിടിച്ചു. എന്ന് വെച്ചാ ഒടയനെ കണ്ടെത്തി. ആരാ, ആരുടെ താക്കോലും? വിശദമായി പറയാ അച്ചോ. മാഹിയിൽ ഒരു ഈസ്റ്റ് ഇന്ത്യൻ ബാങ്കിന്റെ ലോക്കറിന്റെ കീ ആയത്. കൃത്യമായി പറഞ്ഞ ലോക്കർ നമ്പർ 7A101. പക്ഷേ ലോക്കർ ഇപ്പോൾ പോലീസ് സീൽ വെച്ചിരിക്കുകയാ. സീൽ വെച്ചോ? അത് പ്രൊസീഡിങ്സ് ആച്ചോ. പ്രൊസീഡിങ്സ്? ആ, കവർച്ച നടന്ന ആ ലോക്കർ പോലീസുകാർ സീൽ ചെയ്യും. കവർച്ച? ആ, അന്നു മോഷണം. വേറെ ആരെല്ലാം മുട്ടിച്ചത്? ഞാനാ. പുള്ള എന്തോ ഈ പറയുന്നത്? നേരെ, ഇന്നലെ രാത്രിയാണ് ഞാൻ ലോക്കർ തുറന്നത്. ഇന്ന് രാവിലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ലോക്കർ സീലും വെച്ച്. ഇനിയിപ്പോ അവരിഞ്ഞോട്ട് തേടി വരും അച്ഛനടുത്ത്. ഇവിടേക്കോ? ആ, പ്രൊസീഡിങ്സ് ആച്ചോ, പ്രൊസീഡിങ്സ്. ലോക്കറിൽ കവർച്ച നടന്നാ അവർ ഉടനെ തേടി വരും. വരണമല്ലോ, അത് നിയമമാ. ഞാൻ എങ്ങനെ അതിന്റെ ഉടമസ്ഥനാവുന്നെ? പുള്ളി ഒന്ന് പറ. കുഴിമറ്റത്ത് ക്ലെമന്റിന്റെ ലോക്കറാ അത്. പുള്ളിക്കാരൻ മരിച്ചുപോയി. ലോക്കറിന്റെ നോമിനി ആരാ? അച്ഛനാ. ഓച്ചമണിയിൽ അംബ്രോസ് അച്ഛൻ. Thank you.
ലോക്കറിൽ പണവും പണ്ടപ്പരപ്പൊന്നും അല്ലായിരുന്നു. അല്ലാണ്ട് ഈ വിൽപ്പത്രമായിരുന്നു. നോക്ക്, ഇത് മുഴുവൻ അയാളെ മംഗലാർത്ത് വസ്തുവിന്റെ വിവരങ്ങളാ. അത് മുഴുവൻ അച്ഛനെ പേര് ഇഷ്ടം തന്നെ തന്നിരിക്കുക ഈ യൂസ് ചെയ്ത് പത്രം അനുസരിച്ച്. നോക്ക്, വായിച്ചു നോക്ക്. അച്ഛോ, കുടിപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ സ്വത്ത് മുഴുവൻ അച്ഛന്റെ പേരിൽ തന്നിരിക്കുക അയാൾ. വാ, വായിക്ക്. തോണ്ടി ഉടനെ കൊണ്ടുവന്ന കള്ളനോട് നന്ദി വേണം കേട്ടോ അച്ഛോ. അച്ഛോ, കച്ചവടക്കാർക്ക് കള്ളക്കണ്ണ് കാണും അത് നേര. പക്ഷേ ഒളിവാന്നേലും ഉപായമാന്നേലും മനുഷ്യർക്കല്ലേ നന്മയാൻ കഴിയൂ. മനുഷ്യന്റെ ചെയ്തികൾ നന്മയിലെത്തിക്കാൻ കർത്താവിനെ കഴിയൂ. അത് നമ്മൾ വൈദിക വൃത്തിയിലുള്ളവരല്ലാതെ മറ്റാരാ മനസ്സിലാക്കുക? പിതാവ് കരുതിയ ധനമായിട്ട് ഇതിനെ സ്വീകരിക്കുക. അവിടെ നിന്ന് നമുക്ക് തന്നിട്ടുള്ളത് ജ്ഞാനത്തിന്റെ താക്കോല. ആ, അച്ഛൻ ചിന്തിച്ച് തീരുമാനിക്കുക കുടിപ്പള്ളിക്കാർക്കായിട്ട് എന്താ ചെയ്യേണ്ടത്. നേരം വൈകി ഫാദർ, ഇനി നിന്നാ ശരിയാവത്തില്ല. നേരം വൈകിയതല്ല ഡൂഡി, നിന്റെ നേരം വന്നത്. സ്റ്റാൻലി റെക്ട്രക്ഷൻ വിളിക്കുന്നു, അത്യാവശ്യമാ. നിന്റെ വില്ലേജിന് എഴുതിയ പുസ്തക എങ്ങനെയുണ്ട്? കുടിപ്പുള്ളി വരെ ഒന്ന് പോണം, അച്ഛനെ കാണാൻ. ശരി. ദാണ്ടെ, ഈ കെട്ടിനകത്തുനിന്ന് മൂന്നാലഞ്ച് പുസ്തകം എടുത്തു വെച്ചു, വേഗം വേണം. ഞാൻ കാത്തിരിക്കായിരുന്നു, കാണാത്തപ്പോള് ഒന്ന് വിളിച്ചാലും തോന്നി. ഇത് അല്ലേ കൊച്ചത്ത് തന്നെ കൂട്, ഡൂഡി കാത്തിരുന്നതല്ലയോ. മോൺസിഞ്ഞോറിന് ഡൂഡി തന്നെ കൊണ്ടു കൊടുക്കണം, അതെന്റെയും കൂടി ആഗ്രഹമാണ്.
അല്ലെങ്കിൽ വേണ്ട സെൽവിച്ച സ്റ്റാൻലി തന്നെ കൊടുക്കട്ടെ. സ്റ്റാൻലി നല്ലപോലെ പഠിക്കണം, കർത്താവിനോട് നന്ദി പ്രാർത്ഥിക്കുകയും വേണം കേട്ടോ. ഒന്നുമില്ല, പോച്ചമ്പള്ളിയിൽ അച്ഛൻ എഴുതിയ പുസ്തകവാ ഇത്. നല്ലപോലെ എഴുതും, പഠിക്കുമ്പോഴേ കഥ എഴുത്തായിരുന്നു. അച്ഛനെ ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തു, കൊച്ചനില്ലയോ കുഞ്ഞെ, എന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. സൂക്ഷിച്ചോണേ. കുഞ്ഞെ നീ ഒന്ന് വായിച്ചേ. താക്കോൽ നല്ല പേരാ. കർത്താവിന്റെ കയ്യെ ഒരു താക്കോൽ ഉണ്ടായിരുന്നു, ജ്ഞാനത്തിന്റെ താക്കോൽ. അകത്തെന്താ എഴുതിയേക്കുന്നെ? വായിരു വായിരു വായിരു. സമർപ്പണം. ജീവിതത്തിൽ നന്മയെ കരുതി ചെയ്യുന്ന എല്ലാ കോരകൃത്യങ്ങൾക്കും എന്നെ ഞാനാക്കിയ നല്ലയിടെ മോൺസഞ്ഞു മാങ്ങുന്ന തുപയിലേക്ക്. കുഞ്ഞെ എന്തോ, നിന്നെ നിന്റെ വല്യച്ഛൻ പിച്ചോടാ. പോച്ചമ്പള്ളിയിൽ അച്ഛൻ നിന്റെ ചെവിക്ക് പിടിക്കോടാ. മൂങ്ങായെന്നും മണ്ടം കെടുത്തായെന്നും ഒക്കെ വിളിക്കുമോ? അപ്പൊ പിച്ചുകയും ചെവിക്ക് പിടിക്കുകയും തീർത്ത് വിളിക്കുകയും ഒക്കെ ചെയ്യുമല്ലയോ. അതിൽ കാര്യമുണ്ട്, അതിന്റെ കാര്യമാണ് നീ അറിയേണ്ടത്. അതിന്റെ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അതറിയണം.